हरे कृष्णा। हरे कृष्णा माताजी। हरे कृष्णा। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपकदा मह्यं ददाति स्वपदान्तिकं। वन्देऽहं श्रीगुरो श्रीयुतपदकमलं श्रीगुरून् वैष्णवांश्च श्रीरूपं साग्रजातं सहगणरघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवम् श्रीराधा कृष्णपादान् सगणललिता श्रीविशाखान्वितांश्च। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते जयपताका स्वामिनिति नामिने नमाचार्यपादाय निताय कृपाप्रदायिने गौरकथा दामदाय नगरग्रामतारिणे नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिति नामिने नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशकारिणे वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। हे कृष्णा करुणा सिन्धो दीनबन्धो जगत्पते गोपेशा गोपिका कान्ता राधा कान्त नमोऽस्तुते तप्त काञ्चन गौराङ्गी राधे वृन्दावनेश्वरी क्षपानुसुते देवी प्रणमामि हरिप्रिये। जय श्री कृष्ण चैतन्य प्रभु नित्यानंदा श्री अद्वैत गदाधरा श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे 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 राम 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 हरे हरे। ഹരേ കൃഷ്ണ. ശ്രീ ശ്രീരാധ ഗോവിന്ദ് മദർ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ലെവൽ 3 ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈശോപനിഷത്ത് മന്ത്രം 10. അപ്പൊ നമ്മള് 9 മന്ത്രം വരെ പഠിച്ചു അല്ലെ. ഇതിന്റെ പരീക്ഷ 2 പാർട്ടായിട്ടാണ് എക്സാം വെക്കാൻ പറഞ്ഞത് മാതാജി. ചോദിക്കുന്നത് ഈ ഓരോ മന്ത്രത്തിന്റെയും മീനിങ് ആണ് ചോദിക്കുക. അപ്പൊ ഒരു 4 or 5 മന്ത്രത്തിന്റെ മീനിങ് നിങ്ങൾ എഴുതിക്കോളൂ. അപ്പൊ ഓറൽ ആക്കുന്നില്ല, ഇതാണ് ചോദിക്കുന്നത്, ഇതായിരിക്കും. നിങ്ങൾ പഠിച്ചിട്ട് എഴുതിയാൽ മതി. അതുപോലെ ആസ് ഇറ്റ് ഈസ് പകർത്തി എഴുതണ്ട, പഠിച്ച് നിങ്ങൾ മനസ്സിലാക്കിയതുപോലെ എഴുതിയാൽ മതി. ശാന്ത മാതാജി. ഇവർക്ക് ഈ ശ്ലോകം പഠിക്കണ്ട കേട്ടോ ആരും. മന്ത്രം 1 മന്ത്രം 2 പറഞ്ഞ് അങ്ങനെ പഠിച്ചാൽ മതി. ആദ്യത്തെ 2 മന്ത്രം, അതായത് ഓം പൂർണ്ണമത പൂർണ്ണമിതോ പിന്നെ ഈശാവാസ്യമിതം സർവം, ഇത് രണ്ടും പഠിക്കേണ്ട ശ്ലോകങ്ങളാണ്. പക്ഷെ എക്സാമിന് ചോദിക്കൂല. ശ്ലോകം ചോദിക്കാൻ പറഞ്ഞില്ല മാതാജി, മീനിങ് ആണ് ചോദിക്കാൻ പറഞ്ഞത്. അപ്പൊ മീനിങ് ആണ് പഠിച്ചെഴുതേണ്ടത്. ഇവർക്ക് ഇത് ഒന്ന് ഫോട്ടോ ഇട്ട് കൊടുക്കാൻ പറ്റുമോ മാതാജിക്ക്? ഞാൻ ഇട്ടോളാം മാതാജി. അതായത് മന്ത്രം മുതൽ അല്ലേ? ഓം പൂർണ്ണമത പൂർണ്ണമിതം ധ്യാന മന്ത്രം മുതൽ ഇതുവരെ എടുത്ത് ഒരു 8 വരെയുള്ളത് ചോദിക്കാം. 9 മുതൽ പിന്നെ അടുത്ത്, കാരണം 9 മുതൽ ഡിഫറെന്റ് അല്ലേ വരുന്നത്, സെക്ഷൻ മാറല്ലേ. അപ്പൊ 1 മുതൽ ധ്യാനം മുതൽ 8 വരെ, 0 to 8 അത്രയുള്ള മന്ത്രങ്ങളുടെ മീനിങ് ഒന്നും അതിൽ ഇട്ട് കൊടുക്കുള്ളൂ. അത് പിന്നെ ആസ് ഇറ്റ് ഈസ് പകർത്തി എഴുതണ്ട ആരും. നമുക്ക് ചോദിച്ച ഉത്തരം പറയാൻ കിട്ടണം. നമ്മൾ എഴുതിയ ഉത്തരം ഒക്കെ നമ്മൾക്ക് ടെക്സ്റ്റിലുള്ള അതുപോലെ വള്ളി പുള്ളി തെറ്റാതെ എഴുതിയിട്ട് നമുക്ക് മാർക്ക് കിട്ടലല്ല ലക്ഷ്യം. എന്താണ് മനസ്സിലാക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. അത്രേ ഉള്ളൂ. അപ്പൊ നിങ്ങൾ വേർഡ്സിൽ എഴുതിയാൽ മതി. എന്താണ് എക്സാം എപ്പോഴാ മാതാജി ഉണ്ടാവാ? എക്സാം ഇന്നിപ്പോ തിങ്കളാഴ്ച. 24-ാം തീയതി വെച്ചാലോ? 24 നെക്സ്റ്റ് മൺഡേ. നെക്സ്റ്റ് മൺഡേ. അപ്പൊ പഠിക്കാൻ ഇഷ്ടം പോലെ സമയം കിട്ടുമല്ലോ. തിങ്കളാഴ്ച 24th എക്സാം. അപ്പൊ ഇതിനകത്ത് പറഞ്ഞുതരാൻ പറ്റും എല്ലാവർക്കും? ധ്യാന ശ്ലോകം മുതൽ ഇങ്ങോട്ടുള്ളതിന്റെ മീനിങ് ഓരോരുത്തരായിട്ട് പറഞ്ഞാൽ അത്രയും നല്ലതായിരുന്നു. പൂർണ്ണം പൂർണ്ണമിതം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഭഗവാൻ പൂർണ്ണനാണ്, സമ്പൂർണനാണ്. ഭഗവാനിൽ നിന്നും എത്ര പൂർണ്ണത ഉണ്ടെങ്കിൽ അത് വെളിയിൽ പോയാലും മറ്റ് ജീവജാലങ്ങളിൽ പോയാലും അതിൽ കുറവുണ്ടാവുന്നില്ല. ഭഗവാൻ എപ്പോഴും സമ്പൂർണനായിരിക്കും ഭഗവാൻ. ഹരേ കൃഷ്ണ മാതാജി. ഇനി മന്ത്രം 1ന്റെ മീനിങ് വേറെ ആരാ പറയാം?
മന്ത്രം ഹരേ കൃഷ്ണ. വേഗം പറയൂ. ആരാ ഹരേ കൃഷ്ണ മാതാജി. വന്ദനം മാതാജി, പറഞ്ഞോളൂ. പ്രപഞ്ചത്തിലുള്ള സർവ്വചരാചരണം ഈശ്വരന്റെ ഉള്ളതിലാണ്. എല്ലാത്തിലും ഈശ്വരൻ നിയന്ത്രിക്കപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് അവൻ തനിക്കായി നിയന്ത്രിക്കപ്പെട്ട വസ്തുക്കൾ മാത്രം സ്വീകരിക്കുക. മറ്റുള്ളവയെ ആശിക്കരുത്. ആഗ്രഹിക്കരുത്. ഹരേ കൃഷ്ണ. മൂന്നാമത്തെ മന്ത്രത്തിന്റെ മീനിങ് ആരാ പറയുന്നേ? അങ്ങനെ ഞാൻ പറയട്ടെ മാതാജി? ഹരേ കൃഷ്ണ. അങ്ങനെ അവനവനായി നീക്കി വെച്ചിട്ടുള്ളത് ആ വസ്തുക്കൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മൾക്ക് എത്ര കാലം വേണമെങ്കിലും സന്തോഷപൂർണ്ണം ഈ ഭൂമിയിൽ ജീവിക്കാൻ സാധിക്കും. അതെ, നമ്മളെ എന്ത് ബാധിക്കില്ല? അല്ലേ? ഇനി മൂന്നാമത്തെ മന്ത്രം കർമ്മബന്ധങ്ങൾ ബാധിക്കുന്നില്ല. രണ്ടാമത്തെ അല്ലേ ഇപ്പൊ പറഞ്ഞത്? രണ്ടാമത്തെ ഇപ്പൊ പറഞ്ഞത് രണ്ടാമത്തെയാ. മൂന്നാമത്തേത് എന്താണ്? ആരാ പറയാ? പ്രേമ മോഹൻ മാതാജി പറഞ്ഞോളൂ. ഹരേ കൃഷ്ണ. ആത്മഹന്താവ്. ഹരേ കൃഷ്ണ. ആരാ പറയുന്നേ? അജിത മാതാജി. ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി പ്രവർത്തിക്കാത്തവൻ ആസുരവും അന്ധകാരവും അജ്ഞാനം നിറഞ്ഞതുമായ ലോകങ്ങളിൽ എത്തിച്ചേർന്നേ മതിയാവൂ. അവിടെ ഉപയോഗിച്ചൊരു വാക്കുണ്ട് മാതാജി, ആത്മഹന്താവെന്ന്. അതായത് ആത്മഹന്താവ് എന്ന് പറഞ്ഞാല് ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി പ്രവർത്തിക്കാത്തവൻ എന്നല്ലേ അർത്ഥം? അതെ അതെ. അതായത് ശരീരബോധത്തിൽ നിന്ന് പുറത്തു വന്നിട്ടില്ലാതെ ശരീരമാണ് ഞാനെന്ന് കരുതി ആത്മാവിന് വേണ്ടുന്ന ഒന്നും ചെയ്യാത്ത ആൾ, അതാണ് ആത്മഹന്താവ് എന്ന് പറയുന്നത്. ഈ ശരീരത്തിന് വേണ്ടുന്ന, അതായത് ഇന്ദ്രിയ സുഖത്തിന് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്നയാള്. ഇനി നാലാമത്തെ മന്ത്രത്തിന്റെ മീനിങ് എന്താണ്? ലീല മാതാജി. ഹരേ കൃഷ്ണ. അതെ മാതാജി. അറിയില്ലേ? അഗ്നിയേക്കാൾ വേഗതയുള്ളതാണ്. പരമദിവ്യോത്ത പുരുഷൻ മനസ്സിനേക്കാൾ വേഗത കൂടിയതും പിന്നെ മറ്റുള്ളവരെക്കാൾ അതിക്രമിക്കാൻ കഴിയുന്നവനുമാണ്. ശക്തന്മാരായ ദേവന്മാർക്കും അദ്ദേഹം അപ്രാപ്യൻ തന്നെ. പിന്നെ ഒരിടത്ത് സ്ഥിരമായി ഇരുന്നാലും കാറ്റിന്റെ മഴയുടെ മറ്റ് അതിദേവതകളെ നിയന്ത്രിക്കുന്നു. മൊത്തത്തിൽ അവിടുന്ന് സകലതിനെ ഭഗവാൻ ചരിക്കുന്നു, ചരിക്കാതെ ഇരിക്കുന്നു. അത് അഞ്ചാമത്തെ മന്ത്രം. അഞ്ചാമത്തെ മന്ത്രം പറഞ്ഞോളൂ. സർവേശ്വരൻ ചലിക്കുന്നു, ചലിക്കാതിരിക്കുന്നു, സമീപസ്ഥനാണ്, സകലത്തിന്റെ പുറത്തും സ്ഥിതി ചെയ്യുന്നു. ആറാമത്തെ മന്ത്രം. എല്ലാത്തിനും ഭഗവാനെ ദർശിക്കാൻ കഴിയുന്നവൻ ശുദ്ധഭക്തനാണ്, അല്ലേ? ലോകത്തിലൊന്നിനെയും നിന്ദിക്കുന്നില്ല, അയാൾക്ക് ഒന്നിനോടും വെറുപ്പ് തോന്നുന്നില്ല, അല്ലെ? ഭാഗവതനാണോ മാതാജി അദ്ദേഹത്തെ പറയണേ? അയാള് ശുദ്ധഭക്തൻ എന്ന് പറയാം, മഹാഭാഗവതൻ എന്നും പറയാം. മഹാഭാഗവതനാവണമെങ്കിൽ ശുദ്ധഭക്തനാവണം. ഒരു ശുദ്ധഭക്തനാണ് അദ്ദേഹം, ആ വ്യക്തി. കാരണം അയാൾക്ക് എല്ലാത്തിലും എവിടെ കാണുന്നു അവിടെയൊക്കെ ഭഗവാനെയാണ് ദർശിക്കാൻ സാധിക്കുക. ഏഴാമത്തെ മന്ത്രം. എല്ലാം ഭഗവാന്റെ ശാശ്വതാംശമാണെന്ന് ധരിക്കുന്ന ആൾക്ക് ഭൗതിക ലോകത്തിന്റെ പ്രയാസങ്ങളെ അത് ആറാമത്തെ മന്ത്രമാണ് മാതാജി. ഏഴാമത്തെ മന്ത്രം എല്ലാ ഭൂതങ്ങളെയും ആത്മാവ് തന്നെയായി സാക്ഷാത്കരിച്ചിട്ടുള്ള ജ്ഞാനിക്ക് എങ്ങനെയാണ് ഭയമെന്നോ അനുഭവപ്പെടുന്നു. എല്ലാവരും ഭഗവാന്റെ ആത്മീയ സ്ഫുലിംഗങ്ങളാണെന്ന് മനസ്സിലാക്കുന്ന ഒരു വ്യക്തിക്ക് മായ എന്നുള്ള വ്യത്യാസം പോലും ഉണ്ടാവില്ല, അയാൾക്ക് ഭയം ഉണ്ടാവില്ല എന്ന് പറയുന്നത്. എട്ടാമത്തെ മന്ത്രത്തിലോ ഇങ്ങനെയുള്ള വ്യക്തികൾ, അതായത് നമ്മൾ ഈ 6, 7 മന്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്നത് പോലെ ഭഗവാനെ ദർശിക്കുന്ന വ്യക്തികളെ കുറിച്ചാണ് ഇവിടെ പറഞ്ഞത്, അല്ലെ? അങ്ങനെയുള്ള വ്യക്തി എന്താ ചെയ്യാ?
ഭഗവാന് ശരീരമില്ലാത്തവനും അതായത് ഇല്ലാത്തവനും സർവജ്ഞാനനും ദോഷരഹിതനും സ്ഥിരകളില്ലാത്തവനും പാപരഹിതനും സമ്പൂർണനും തത്വജ്ഞാനിയും ആയിരിക്കും. തത്വജ്ഞാനിയും അനാദികാലം മുതൽക്ക് തന്നെ എല്ലാവരുടെയും അഭീഷ്ടങ്ങൾ നിറവേറ്റുന്നവനുമായ സർവ്വശക്തനെ വസ്തുതാപരമായി തന്നെ ഗ്രഹിച്ചിരിക്കുന്നു. അപ്പൊ ഇത് ഈ ഒരു ശ്ലോകത്തിന്റെ മീനിങ് പറയുമ്പോൾ നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം, ഭഗവാൻ ശരീരമില്ലാത്തവൻ എന്ന് പറഞ്ഞാല് എങ്ങനെയുള്ള ശരീരമാണ് ഭഗവാൻ ഇല്ലാത്തത്? ഭൗതിക ആ ശരീരം നമ്മുടേതുപോലത്തെ ശരീരമില്ല എന്നാണ് അർത്ഥം. പക്ഷെ ഭഗവാന് രൂപമില്ല എന്നല്ല കേട്ടോ അർത്ഥം. അത് നമ്മൾ ശരിക്കും വ്യക്തമായി മനസ്സിലാക്കിയിരിക്കണം പഠിക്കുമ്പോ. ഈ ജസ്റ്റ് വേർഡ് ബൈ വേർഡ് പഠിച്ചിട്ട് കാര്യമില്ല, നമ്മള് മനസ്സിലാക്കി പഠിക്കണം. ഭഗവാന് ശരീരമില്ല എന്ന് പറയുമ്പോ നമ്മുടേതുപോലെ ഒരു ശരീരമില്ല, അതുപോലെ സിരകളില്ലാത്തവെന്ന് ഭഗവാന് പറയുന്നത് അല്ലെ. നമ്മുടേതുപോലെ അല്ല ഭഗവാന്റെ ശരീരം എന്ന് പറയുന്നത്. ഭഗവാൻ എന്താണ്? അതീന്ദ്രിയനാണ്, അതീന്ദ്രിയമായ ശരീരമാണ് ഭഗവാനുള്ളത്. അങ്ങനെയുള്ള ഭഗവാനെ തത്വത്തിൽ ഗ്രഹിച്ചിരിക്കുന്നു ആ വ്യക്തി എന്നാണ് 8ാമത്തെ മന്ത്രത്തില് നമ്മൾ പഠിച്ചത്. 9ാമത്തെ മന്ത്രത്തിലോ ഭൗതികമായുള്ള കർമ്മങ്ങളിൽ നിന്ന് തിരിച്ചറിയാതെയുള്ളവർ കൂടുതൽ മോശമായ അവസ്ഥയെ പ്രാപിക്കുന്നു. തമോ നിബിഡമായ ലോകങ്ങളിൽ പ്രവേശിക്കുന്നു. നിത്യാജ്ഞാനത്തിൽ വ്യാപൃതമായവർ കൂടുതൽ മോശമായ അവസ്ഥയെ പ്രാപിക്കുന്നു. അപ്പൊ ഇവിടെ നമ്മള് വിദ്യ എന്ന ഒരു വിദ്യ എന്ന ഒരു കാറ്റഗറിയിലേക്ക് വന്നു അല്ലെ. 9ാമത്തെ മന്ത്രം മുതൽ ഇപ്പൊ 8ാമത്തെ മന്ത്രം വരെയാണ് നമ്മൾ പരീക്ഷ വെക്കാം. 9ാമത്തെ മന്ത്രത്തിൽ എന്താ പറയുന്നത്? അജ്ഞാന കർമ്മങ്ങളിൽ വ്യാപരിച്ചിരിക്കുന്നവർ ആണ്. ഈ അജ്ഞാന കർമ്മങ്ങൾ ഭൗതികമായിട്ടുള്ള കർമ്മങ്ങൾ അല്ലെ. നമ്മുടെ അതായത് ശരീരബോധത്തിൽ മാത്രമുള്ള ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി മാത്രം ചെയ്യുന്ന കർമ്മങ്ങളാണ് അജ്ഞാന കർമ്മങ്ങൾ. അതിൽ വ്യാപരിച്ചിരിക്കുന്നവർ തമോനിബിഡമായ ലോകങ്ങളിൽ പ്രവേശിക്കുന്നു. വിദ്യാജ്ഞാനത്തിൽ വ്യാപൃതരായവർ കൂടുതൽ മോശമായ അവസ്ഥയെ പ്രാപിക്കുന്നു. ഇത്തരത്തിലുള്ള പ്രവൃത്തി ചെയ്യുന്നവർ കൂടുതൽ മോശമായ അവസ്ഥയിലേക്ക് പോകുന്നു എന്ന് പറയുന്നു അല്ലെ. ഇനി 10ാമത്തെ മന്ത്രം. നമ്മൾ പഠിക്കാൻ പോവാണ്. മന്ത്രം 10. ആഹുർ അവിദ്യയാ ഇതി ശുശ്രുമധീരാണാം യേന ചക്ഷിരേ. എല്ലാവർക്കും ഒരു പ്രാവശ്യം ചൊല്ലാം. ഇത് പഠിക്കേണ്ട ശ്ലോകമൊന്നും അല്ല. അന്യാത് ഏവാഹുർ വിദ്യയാന്യത്. ആഹുർ അവിദ്യയാ ഇതി ശുശ്രുമധീരാണാം യേ ചക്ഷിരേ. ജ്ഞാനസംസ്കാരത്തിൽ നിന്ന് ഒരു ഫലം ലഭിക്കുന്നു എന്നും അജ്ഞതയിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ഫലമാണ് സിദ്ധിക്കുന്നതെന്നും വിവേകികൾ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. അപ്പോ ഇവിടെയും വിദ്യ അവിദ്യ എന്നുള്ള കാറ്റഗറിയിൽ തന്നെയാണ് ഇവിടെ വരുന്നത്. ജ്ഞാനസംസ്കാരത്തിൽ നിന്ന് ഒരു ഫലം ലഭിക്കുന്നു. അതായത് എന്താണ് ജ്ഞാനസംസ്കാരം എന്ന് പറയുന്നത്? നമ്മള് ശരീരബോധത്തിൽ നിന്നും മാറി അല്ലെ. ശരീരം, ആത്മാവ്, പരമാത്മാവ്, ഇതിനെക്കുറിച്ചൊക്കെ മനസ്സിലാക്കുന്നതിന് എന്താണ് ജ്ഞാനം എന്ന് നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചിട്ടുണ്ട്. അപ്പൊ ജ്ഞാന സംസ്കാരത്തിൽ നിന്ന് ഒരു ഫലം ലഭിക്കുന്നു. അജ്ഞതയിൽ നിന്ന്, എന്താണ് അജ്ഞത എന്ന് പറഞ്ഞാൽ ഈ ശരീരമാണ് ഞാൻ എന്നുള്ളത് അല്ലെ. ഈ ബന്ധുക്കളാണ് എന്റെ ബന്ധുക്കൾ, ഇതാണ് എന്റെ കുടുംബം, ഇതാണ് എന്റെ ശാശ്വതമായ എന്താ പറയാ ഇൻഡിവിജ്വാലിറ്റി അല്ലെ. എന്റെ ഒരു വ്യക്തിത്വം എന്ന് പറയുന്നത് ഇപ്പൊ ഞാൻ എന്താണോ അതാണ് എന്നുള്ള ഒരു തോന്നല് അല്ലെ. അതാണ് അജ്ഞത. അജ്ഞതയിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ഫലമാണ് സിദ്ധിക്കുന്നത്. ഇത് രണ്ടും, അതായത് 2 റിസൾട്ട് ആണ് വരുന്നത് എന്ന് വിവേകികൾ വ്യാഖ്യാനിച്ചിട്ടുണ്ട് എന്നാണ് ഇവിടെ പറയുന്നത്. നമുക്ക് ഇത് വായിക്കാം. ഭാവാർത്ഥം ഹാൻഡ് റൈസ് ചെയ്താൽ വിളിക്കാം അതിനനുസരിച്ച്. ഹരേ കൃഷ്ണ. വന്ദന മാതാജി വായിച്ചോളൂ. ഹരേ കൃഷ്ണ മാതാജി. ഇത് പോയിന്റ്സ് ആണ് മാതാജി. ഇതൊരു 10 പോയിന്റ്സ് വരെ മാതാജി വായിച്ചോളൂ കേട്ടോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഭഗവത്ഗീതയുടെ 13ാം അധ്യായത്തിൽ 13:8-12 ഉപദേശിക്കുന്നത് പോലെ ഒരാൾ താഴെ പറയുന്ന രീതിയിൽ ജ്ഞാനം വളർത്തിയെടുക്കണം. 1. ഒരുവൻ ഗുണവനായി തീരുകയും മറ്റുള്ളവരെ ആദരിക്കാൻ പഠിക്കുകയും വേണം. 2. പേരിനും പ്രശസ്തിക്കും വേണ്ടി മാത്രം ഒരുവൻ മതാനുയായി സ്വയം അഭിമാനിക്കരുത്. 3. സ്വന്തം പ്രവൃത്തികളും മനസ്സിന്റെ ചിന്തകളാലും വാക്കുകളാലും ഒരാൾ മറ്റൊരാൾക്ക് ഉൾക്കൊണ്ടുണ്ടാക്കുന്നതിനുള്ള നിമിത്തമാവരുത്. 4. മറ്റുള്ളവരിൽ നിന്നും പ്രകോപനം നേരിട്ടാൽ പോലും ഒരാൾ ക്ഷമ പാലിക്കണം. 5. മറ്റുള്ളവരുമായി ഇടപഴകുമ്പോൾ കാപട്യം ഒഴിവാക്കണം.
6. അനുക്രമമായി ആത്മസാക്ഷാത്കാരത്തിലേക്ക് നയിക്കാൻ പറ്റിയ വിശ്വാസനായ ഒരു ആചാര്യനെ അന്വേഷിച്ച് കണ്ടെത്തണം. ഒരാൾ അത്തരം ആത്മീയ ഗുരുവിൽ സ്വയം സമർപ്പിച്ച് സേവനം നടത്തി പ്രസക്തമായ ചോദ്യങ്ങൾ ഉന്നയിക്കേണ്ടതാണ്. 7. ആത്മസാക്ഷാത്കാരത്തിന്റെ തലത്തിലേക്ക് ഉയരാൻ ഒരാൾ വേദശാസ്ത്രങ്ങളിൽ നിർദ്ദേശിച്ചിട്ടുള്ള നിയമനിബന്ധനകൾ അനുസരിക്കേണ്ടതാണ്. 8. വേദശാസ്ത്രങ്ങളിൽ ഉറച്ചു നിൽക്കണം. 9. ആത്മസാക്ഷാത്കാരത്തിന് വിഘാതമായി നിൽക്കുന്ന സകല വ്യാപാരങ്ങളിൽ നിന്നും ഒരാൾ പൂർണ്ണമായും ഒഴിഞ്ഞു നിൽക്കണം. 10. സ്വന്തം ശരീര നിവൃത്തിക്ക് ആവശ്യമായതിൽ കവിഞ്ഞ് ഒന്നും ഒരാൾ സ്വീകരിക്കരുത്. ഹരേ കൃഷ്ണ മാതാ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഇവിടെ ഇതിനെന്താ പറഞ്ഞു തരുന്നത്? നമുക്ക് ഭഗവത്ഗീതയുടെ 13-ാം അധ്യായത്തിൽ 8 മുതൽ 12 വരെ ഉള്ള ശ്ലോകങ്ങളിൽ ഭഗവാൻ ഉപദേശിക്കുന്നത് പോലെ ഒരാൾ താഴെ പറയുന്ന രീതിയിൽ ജ്ഞാനം വളർത്തിയെടുക്കണം. നമ്മൾക്ക് ജ്ഞാനത്തിൽ നിന്ന് ഒരു റിസൾട്ടാണ്, അജ്ഞാനത്തിൽ നിന്ന് വേറൊരു റിസൾട്ടാണെന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ ഈ ജ്ഞാനം നമ്മൾ വളർത്തിയെടുക്കണം എന്നാണ് പറയുന്നത്. ഒരുവൻ ഗുണവാനായി തീരുകയും മറ്റുള്ളവരെ ആദരിക്കാൻ പഠിക്കുകയും വേണം. നമ്മൾ ഏത് ഗുണത്തിലേക്ക് ഉയരണം? നമ്മൾ സ്വതവേ നമ്മുടെ ഈ ഭൗതിക പ്രകൃതിയിലെ എല്ലാ 99.99% ആൾക്കാരും ഏത് ഗുണത്തിലാണ്? രജോ ഗുണത്തിലാണ് ഇരിക്കുന്നത് അല്ലെ. കുറെ പേര് താഴെ ഗുണത്തിലുണ്ടാവും, അതായത് തമോ ഗുണത്തിലുള്ളവരുണ്ടാവാം. പക്ഷെ ഒരു നോർമൽ ആയിട്ട് എല്ലാവർക്കും എന്താ വേണ്ടത്? നല്ല വീട് വേണം, നല്ല സുഖം വേണം, ഇതിനു വേണ്ടിയിട്ട് അല്ലെ. ഇത് രജോ ഗുണത്തിന്റെ സ്വഭാവമാണ്. അതായത് സ്ത്രീ പുരുഷ ആകർഷണം ഉണ്ട് ഇവിടെ. അതുപോലെ എല്ലാവർക്കും അവനവന്റെ സുഖം വർദ്ധിപ്പിക്കാനും ഇന്ദ്രിയങ്ങളെ ആസ്വദിക്കാനുമുള്ള ഒരു തിരക്കിലാണ് എല്ലാവരും അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവരും ഏത് ഗുണത്തിലാണ്? അങ്ങനെയുള്ള എല്ലാവരും രജോ ഗുണത്തിലാണ് ഇരിക്കുന്നത്. അപ്പൊ നമ്മൾ ഏത് ഗുണത്തിലേക്ക് ഉയരാൻ ശ്രമിക്കണം? സത്വഗുണത്തിലേക്കെങ്കിലും ഉയരാൻ ശ്രമിക്കണം. ഒരുവൻ ഗുണവാനായി തീരുകയും മറ്റുള്ളവരെ ആദരിക്കാൻ പഠിക്കുകയും വേണം. നമ്മള് മറ്റുള്ളവരെ റെസ്പെക്ട് ചെയ്യണം. എന്നെ എല്ലാവരും റെസ്പെക്ട് ചെയ്യണം എന്നല്ല, ഞാൻ എല്ലാവരെയും റെസ്പെക്ട് ചെയ്യണം എന്നുള്ള രീതിയിലേക്ക് നമ്മൾ മാറണം. പേരിനും പ്രശസ്തിക്കും വേണ്ടി മാത്രം ഒരുവൻ മതാനുയായി സ്വയം അഭിമാനിക്കരുത്. നമ്മൾക്ക് എന്നെ റെസ്പെക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം നമ്മൾ എന്ത് പറയാൻ പോകരുത്? മതം ഒന്നുമല്ല. മതം, ഭഗവാനെ കുറിച്ച് ഒക്കെ പറയുന്നത് എന്തിനു വേണ്ടിയായിരിക്കണം? ഭഗവാനെ കുറിച്ച് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയായിരിക്കണം. അല്ലാണ്ട് എന്നെ എല്ലാവരും റെസ്പെക്ട് ചെയ്യണം എന്നുള്ളൊരു ചിന്താഗതിയോടുകൂടി ആവരുത്. സ്വന്തം പ്രവൃത്തികളാലും മനസ്സിന്റെ ചിന്തകളാലും വാക്കുകളാലും ഒരാൾ മറ്റുള്ളവർക്ക് ഉത്കണ്ഠ ഉണ്ടാകുന്നതിനുള്ള നിമിത്തമാകരുത്. അപ്പോ നമ്മുടെ പ്രവൃത്തി കൊണ്ടോ ചിന്ത കൊണ്ടോ വാക്കുകൊണ്ടോ നമ്മള് വേറൊരാളെ മുറിപ്പെടുത്താൻ അല്ലെങ്കിൽ അവർക്ക് ഒരു ഉത്കണ്ഠ ഉണ്ടാക്കുന്ന രീതിയിലേക്ക് പോവാതിരിക്കാൻ, അത്തരത്തിലുള്ള സംസാരം ഒഴിവാക്കാൻ ആർക്ക് സാധിക്കണം? നമുക്കൊക്കെയും സാധിക്കണം അല്ലെ. അപ്പൊ നമുക്ക് തരുന്ന ഇൻസ്ട്രക്ഷൻ ആണ്. ആദ്യത്തെ ഇൻസ്ട്രക്ഷൻ എന്താണ്? നമ്മൾ ഗുണവാനായി തീരണം. നമ്മൾ മറ്റുള്ളവരെ റെസ്പെക്ട് ചെയ്യാൻ പഠിക്കണം. നമ്മളെ റെസ്പെക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ മതം പറയരുത്. ഭഗവാനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നത് പോലും നമ്മളെ അവർ റെസ്പെക്ട് ചെയ്യണം എന്ന് വിചാരിച്ചിട്ടാവരുത്. നമ്മൾ എന്ത് വിചാരിക്കണം? അവർക്ക് ഭഗവാനെ കുറിച്ച് അറിഞ്ഞ് അവർ ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാനുള്ള പ്രവർത്തനങ്ങൾ ചെയ്യണം. അപ്പൊ അവർക്കൊരു മാതൃകയായിക്കൊണ്ട് വേണം നമ്മൾ പ്രവർത്തിക്കാൻ. അങ്ങനെയുള്ള നമ്മുടെ പ്രവൃത്തി എന്താവരുത്? മറ്റുള്ളവരെ മുറിപ്പെടുത്തുന്നതോ അല്ലെങ്കിൽ അവരെ വേദനിപ്പിക്കുന്നതോ ആയിട്ടുള്ള, അവർക്ക് ഉത്കണ്ഠ കൊടുക്കുന്നതോ ആയിട്ടുള്ള ഒരു സംസാരം, പ്രവൃത്തി ഒന്നും നമ്മുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവരുത്. ഹരേ കൃഷ്ണ. ഒരു സെക്കൻഡ്. സോറി. ഹരേ കൃഷ്ണ. അപ്പൊ സ്വന്തം പ്രവൃത്തികളാലും മനസ്സിന്റെ ചിന്തകളാലും വാക്കുകളാലും ഒരാൾ മറ്റുള്ളവർക്ക് ഉത്കണ്ഠ ഉണ്ടാകുന്നതിനുള്ള നിമിത്തമാകരുത്. മറ്റുള്ളവരിൽ നിന്ന് പ്രകോപനം നേരിട്ടാൽ പോലും ഒരാൾ ക്ഷമ പാലിക്കണം. ഇപ്പോ നമ്മൾ ഭക്തി ചെയ്യുമ്പോൾ നമുക്കൊന്നും കിട്ടാത്ത ഒരു കാര്യമാണിത്. നമ്മളെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അപ്പൊ കോപിക്കും അല്ലെ. അതുണ്ടാവാൻ പാടില്ല. നമ്മൾ ക്ഷമ പാലിക്കണം എന്നാണ് പറയുന്നത്. മറ്റുള്ളവരെ നമ്മളെ പ്രകോപിപ്പിച്ചാലും നമ്മൾ ക്ഷമ പാലിക്കണം. മറ്റുള്ളവരുമായി ഇടപഴകുമ്പോൾ കാപട്യം ഒഴിവാക്കണം. ഇപ്പോ ഒരു ഡുവൽ ഫേസ് അല്ലെ, ഇന്ന് നമുക്ക് എല്ലാവർക്കും കാണുന്ന ഒന്നാണ് ഈ ഡുവൽ ഫേസ് അല്ലെ. ഒരാളുടെ മുഖത്ത് നോക്കി നമ്മൾ ഒന്ന് പറയും, പുറകിൽ പോയി നമ്മൾ വേറൊന്ന് ചെയ്യും അല്ലെ, അവരെ പറ്റി കുറ്റം പറയും. അത് ഇന്നത്തെ സമൂഹത്തിലുള്ളതാണ്. അത് നമ്മൾ ഒഴിവാക്കണം. അത് ഇടപഴകുമ്പോൾ കാപട്യം ഒഴിവാക്കണം. നമ്മൾക്ക് ഒരു ഇന്നസെൻസ് ഉണ്ടാവണം എപ്പോഴും. അനുക്രമമായി ആത്മീയ സാക്ഷാത്കാരത്തിലേക്ക് നയിക്കാൻ പറ്റിയ വിശ്വാസിയായ ഒരു ആചാര്യനെ അന്വേഷിച്ച് കണ്ടെത്തണം. ഒരാൾ അത്തരം ആത്മീയ ഗുരുവിൽ സ്വയം സമർപ്പിച്ച് സേവനം നടത്തി പ്രസക്തമായ ചോദ്യങ്ങൾ ഉന്നയിക്കേണ്ടതാണ്. ഇത്
ഭഗവത്ഗീതയിലും ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് അല്ലെ, തദ്വിദ്ധി പ്രണിപാതേന പരിപ്രശ്നേന സേവയ ഉപദേക്ഷ്യന്തി തേനാനം നാനിന തത്വദർശിന. അപ്പോ നമ്മൾക്ക് നമ്മൾ ആത്മീയമായ സാക്ഷാത്കാരത്തിലേക്ക് ഉയരാൻ അനുയോജ്യനായിട്ടുള്ള വിശ്വാസ്യനായിട്ടുള്ള ഒരു ആധ്യാത്മിക ആചാര്യനെ നമ്മൾ കണ്ടെത്തണം എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള ഗുരുവിനെ സ്വയം സമർപ്പിച്ച്, അതായത് ആ ഗുരുവിനെ എന്നെ ഭഗവാന്റെ ധാമത്തിലേക്ക് എത്തിക്കാൻ സാധിക്കും എന്നുള്ള ഉറപ്പ് നമുക്ക് ഉണ്ടാവണം. അങ്ങനെയുള്ള ഒരു ആധ്യാത്മിക ഗുരുവിനെ സ്വീകരിച്ച് അദ്ദേഹത്തിൽ സേവനം നടത്തി അദ്ദേഹത്തോട് ചോദ്യങ്ങൾ ഉന്നയിക്കേണ്ടതാണ്. അപ്പോ നമ്മൾ ചോദിക്കും, ഇവിടെ ദീക്ഷാ ഗുരുക്കന്മാർ, നമുക്ക് ദീക്ഷ എടുത്തു കഴിഞ്ഞാൽ നമ്മളൊക്കെ ഗുരുവിനെ എപ്പോഴും കാണുന്നത് തന്നെ കുറവാണ് അല്ലെ. അപ്പൊ നമുക്ക് എങ്ങനെയാണ് ചോദ്യങ്ങളൊക്കെ ഉന്നയിക്കാൻ സാധിക്കുക എന്നൊരു സംശയം നമുക്ക് വന്നേക്കാം. പക്ഷെ നമുക്ക് ചോദ്യം ചോദിക്കാം. ഗുരുവിന്റെ ഒരു ഫോട്ടോ വെച്ചിട്ട് നമുക്ക് ചോദ്യം ചോദിച്ചാല് നമുക്ക് ഉത്തരം കിട്ടും. നമുക്ക് ഈ ആധ്യാത്മിക ഗുരുവായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ഫിസിക്കൽ ആയിട്ടുള്ള റിലേഷൻഷിപ്പ്, ഐ ടു ഐ കോണ്ടാക്ട് വേണമെന്നില്ല, അതുപോലെ ഫിസിക്കൽ ആയിട്ട് നമ്മുടെ മുന്നിൽ വരണം എന്നില്ല. ആധ്യാത്മിക ആചാര്യനോട് നമുക്ക് സംസാരിക്കാനും അദ്ദേഹത്തിന് നമ്മുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം തരാനും സാധിക്കും. നമ്മൾ ആ ഫോട്ടോ വെച്ചിട്ട് ഗുരുവിന് സേവനം ചെയ്താൽ തന്നെയും മതിയാവും. നമുക്ക് നമ്മുടെ ചോദ്യങ്ങളുടെ ഉത്തരം നമുക്ക് ഭംഗിയായിട്ട് കിട്ടും. ആത്മസാക്ഷാത്കാരത്തിന്റെ തലത്തിലേക്ക് ഉയരാൻ ഒരാൾ വേദശാസ്ത്രങ്ങളിൽ നിർദ്ദേശിച്ചിട്ടുള്ള നിയമനിബന്ധനകൾ അനുസരിക്കേണ്ടതാണ്. അപ്പോ എങ്ങനെയാണ് ആത്മസാക്ഷാത്കാരത്തിലേക്ക് ഉയരാൻ സാധിക്കുക? എന്തൊക്കെയാണോ നമ്മളെ വേദശാസ്ത്രങ്ങളിൽ നിർദ്ദേശിച്ചിട്ടുള്ള നിയമനിബന്ധനകൾ അത് അനുസരിക്കേണ്ടതാണ്. നമ്മുടെ ഇവിടെ ബ്രഹ്മമധ്വ ഗൗഡീയ സമ്പ്രദായത്തില് ശ്രീല പ്രഭുപാദർ വളരെ ചുരുക്കം മാത്രമാണ് റെസ്ട്രിക്ഷൻസ് തന്നിട്ടുള്ളത്. എന്തൊക്കെയാണ് ആ റെസ്ട്രിക്ഷൻസ് എന്നറിയോ? മിനിമം 16 മാല ജപിക്കുക, 4 യമനിയമങ്ങൾ പാലിക്കുക. ഇത് ചെയ്താല് ഇത് ചിട്ടയായിട്ട് നമ്മൾ ചെയ്യണം. എന്നിട്ട് ഭഗവാന്റെ സേവനങ്ങളും ചെയ്യാം അല്ലെ. ഇത് ചെയ്യുമ്പോൾ നമ്മുടെ ഉള്ളിൽ സ്വാഭാവികമായ പരിവർത്തനം വരും എന്നുള്ളതാണ് അതിന്റെ പ്രധാന ഭാഗം. അതായത് ഈ 4 കാര്യങ്ങൾ മാത്രം, അതായത് 4 യമനിയമങ്ങളും പാലിച്ച് 16 മാലയും ജപിച്ചാൽ എങ്ങനെയാണ് നമ്മളെ ഭഗവാന്റെ ധാമത്തിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കുക? ഇത്ര മാത്രം ചെയ്താൽ മതിയോ എന്നൊരു ചോദ്യം വരും അല്ലെ. ഇത് ചെയ്യുമ്പോ ബാക്കിയുള്ളതൊക്കെ എന്താണ്? അതിന്റെ കൂടെ വരുന്നതാണ്. അതിന്റെ കൂടെ ഓട്ടോമാറ്റിക് ആയിട്ട് നമ്മുടെ ബാക്കി എല്ലാ കാര്യങ്ങളും വരും. ഈ 4 യമനിയമങ്ങൾ പാലിച്ച് 16 മാല ജപിച്ചു കഴിയുമ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ആ ഗുരുവിന്റെ ആജ്ഞാനുവർത്തികളായി മാറുകയാണ് ചെയ്യുന്നത്. നമുക്ക് പിന്നെ ഇതിന് വ്യതിചലിക്കാനോ ഒന്നും തോന്നില്ല. അത്രയും നമ്മള് ആ ഒരു എന്താ പറയാ സർക്കിളിനകത്ത് നമ്മൾ വരും. അപ്പൊ നമ്മളെ ഭഗവാന്റെ അടുത്തേക്ക് കൊണ്ടുപോകാൻ നമ്മുടെ ആധ്യാത്മിക ആചാര്യന് സാധിക്കും. വേദശാസ്ത്രങ്ങളിൽ ഉറച്ചു നിൽക്കണം. അപ്പോൾ ശാസ്ത്രങ്ങളിൽ നമുക്ക് നല്ല ഉറച്ച വിശ്വാസം ഉണ്ടാക്കണം. ശാസ്ത്രങ്ങളിൽ എന്താണോ പറഞ്ഞിട്ടുള്ളത് അത് ശരിയാണ്. ഭഗവാൻ എന്താ ഭഗവത്ഗീതയിൽ പറഞ്ഞത്? വേദൈശ്ച സർവൈർ അഹമേവ വേദ്യോ വേദാന്ത കൃദ്വേദ വിദേവചാഹം. ഞാനാണ് വേദങ്ങളെ ഉണ്ടാക്കിയത്, വേദങ്ങളിലൂടെ അറിയേണ്ടതും എന്നെ തന്നെയാണ്. അപ്പോ വേദങ്ങൾ എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു വ്യക്തി എഴുതിയതല്ല എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കാം. ശരിക്കും വ്യാസദേവൻ നമുക്ക് ലിഖിതങ്ങളാക്കി തന്നത് മാത്രമാണ്. വേദങ്ങൾ അതിനു മുമ്പും ഉണ്ടായിട്ടുണ്ട് അല്ലെ. അത് ഒരു പത്രത്തിൽ അല്ലെങ്കിൽ ഒരു എഴുത്ത് പ്രതിയായിട്ട് വന്നിട്ടുള്ളത് വ്യാസദേവനാൽ ആണ് 5000 വർഷങ്ങൾക്ക് മുൻപ് എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ വ്യാസദേവൻ പോലും ആരാണ്? ഭഗവാന്റെ തന്നെ അവതാരമാണ്, സാഹിത്യ അവതാരം എന്നാണ് പറയുന്നത്. അപ്പോ ഭഗവാന്റെ തന്നെ അവതാരമായിട്ടുള്ള വേദവ്യാസൻ എന്താണോ ഭഗവാൻ നമുക്ക് പറഞ്ഞു തരാനുള്ളത് അത് ഗുരുശിഷ്യ പരമ്പരയിലൂടെ സ്വീകരിച്ച് നമുക്ക് ഈ കലികാലത്തിലെ ജനങ്ങൾ എന്താണ്? പ്രായേണ അല്പായുഷ സദ്യ കലൗ അസ്മിൻ കേചനാഹ മന്ദ സുമന്ദ മതയാ മന്ദഭാഗ്യാഭിപത്രിത അല്ലെ. നമ്മളൊക്കെ മന്ദബുദ്ധികളാണ്, ആയുസ് കുറഞ്ഞവരാണ്, പിന്നെയോ കലഹം മാത്രം ചെയ്യുന്നവരാണ്, പിന്നെ ബുദ്ധിയില്ല, ഓർമ്മയില്ല, കഴിവില്ല, ഒന്നുമില്ലാത്തവരാണ് ഈ കലികാലത്തിൽ വന്നിട്ടുള്ളവര്. അങ്ങനെയുള്ള നമുക്ക് ഇതൊന്നും ഓർത്തിരിക്കാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് നമുക്ക് എഴുതി തന്നിരിക്കുന്നത് വ്യാസദേവൻ. അപ്പോ ആത്മസാക്ഷാത്കാരത്തിന് വിഘാതമായി നിൽക്കുന്ന സകല വ്യാപാരങ്ങളിൽ നിന്നും ഒരാൾ പൂർണ്ണമായും ഒഴിഞ്ഞു നിൽക്കണം. അപ്പോ എന്താ പറയുന്നത് ഇവിടെ? ആത്മസാക്ഷാത്കാരത്തിന് എന്തൊക്കെയാണോ ഒബ്സ്റ്റക്കിൾ ഉള്ളത് അതിൽ നിന്നൊക്കെ നമ്മൾ ഒഴിഞ്ഞു നിൽക്കണം. ഇത് നമ്മൾ ഉപദേശാമൃതത്തിൽ പഠിച്ചു. ഷഡ്വിധം എന്താണ്? ഷഡ്ബിർ ഭക്തിർ വിനശ്യതേ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ. എത്രാമത്തെ ശ്ലോകമാണ്? അത്യാഹാര പ്രയാസശ്ച പ്രചൽപോ നിയമാഗ്രഹഃ ജനസംഘശ്ച ലൗല്യം ഷഡ്ബിർ ഭക്തിർ വിനശ്യതി. ഓർമ്മയുണ്ടോ എല്ലാവർക്കും? ഉപദേശാമൃതത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ടത്. അപ്പൊ നമ്മുടെ ആത്മസാക്ഷാത്കാരത്തിന് വിഘാതമായി നിൽക്കുന്ന സകല വ്യാപാരങ്ങളിൽ നിന്നും ഒരാൾ പൂർണ്ണമായും ഒഴിഞ്ഞു നിൽക്കണം. അവിടെ എന്തൊക്കെയാ പറഞ്ഞത്? അത്യാഹാരം, പ്രയാസം, നമ്മള് ഭക്തി നശിച്ചു പോകുന്ന 6 കാര്യങ്ങളാണ് അവിടെ പറഞ്ഞത് അല്ലെ.
അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ നമ്മൾ പൂർണ്ണമായും ഒഴിഞ്ഞു നിൽക്കണം എന്നാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. സ്വന്തം ശരീര നിവൃത്തിക്ക് ആവശ്യമായതിൽ കവിഞ്ഞ് ഒന്നും ഒരാൾ സ്വീകരിക്കരുത്. അപ്പോ നമുക്ക് എന്താണോ ആവശ്യമായത്, ഇത് നമ്മൾ ഈശോപനിഷത്തിൽ തന്നെ രണ്ടാമത്തെ ശ്ലോകം, ഒന്നാമത്തെ ശ്ലോകം എന്താണത്? ധ്യാന ശ്ലോകം കഴിഞ്ഞ് ഒന്നാമത്തെ ശ്ലോകം അതെന്താണ്? ഈശാവാസിമിതം സർവം യത്കിഞ്ച ജഗത്യാം ജഗത്ത് തേന തെക്തേന പുഞ്ചിതാകൃത കസ്യ സിദ്ധനം. അല്ലെ, നമുക്ക് ആവശ്യമായത് മാത്രം സ്വീകരിക്കുക. അല്ലെ, അതാണ് ഇവിടെയും പറയുന്നത്. സ്വന്തം ശരീര നിവൃത്തിക്ക് ആവശ്യമായതിൽ കവിഞ്ഞ് ഒന്നും ഒരാൾ സ്വീകരിക്കരുത്. നമുക്ക് ആവശ്യമുള്ളത് മാത്രം മതി. ഒരുപാട് സമ്പാദ്യങ്ങൾ ഉണ്ടാക്കണം, ഇനിയും എന്റെ മക്കളും കൊച്ചുമക്കളും ഒക്കെ സുഖായിരിക്കാനുള്ളതൊക്കെ സമ്പാദിച്ചിട്ട് വേണം എനിക്ക് മരിക്കാൻ എന്ന് വിചാരിച്ച് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന പാതി വഴിയിൽ എന്താണ് ആയുസ് തീർന്നു പോകുന്നത് നമ്മൾ അറിയില്ല. അല്ലെ, അപ്പോ പിന്നെ നമുക്ക് ആത്മസാക്ഷാത്കാരത്തിനൊന്നും സമയം കിട്ടില്ല. നമ്മൾ ഒരുപാട് സമ്പാദിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിനൊന്നുള്ള സമയം കിട്ടില്ല. ഇനി അടുത്തത് ആരാ വായിക്കുന്നേ? അജിത മാതാജി വായിച്ചോളൂ. ഹരേ കൃഷ്ണ. അടുത്ത 18 വരെയുള്ള പോയിന്റ്സ് വായിച്ചോളൂ. ഹരേ കൃഷ്ണ. അജിത മാതാജി കേൾക്കുന്നില്ല. പ്രേമ മോഹൻ മാതാജി വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സ്ഥൂലമായ ഈ ഭൗതിക ശരീരമാണ് താനെന്ന് തെറ്റിദ്ധരിക്കുകയോ ശരീരവുമായി ബന്ധപ്പെട്ടതെല്ലാം തന്റേതാണെന്ന് കരുതുകയോ ചെയ്യരുത്. 12 ഭൗതിക ശരീരത്തിൽ നിലനിൽക്കുന്ന കാലത്തോളം പുനർജന്മം, രോഗം, മരണം മുതലായ ഭൗതിക ക്ലേശങ്ങൾ ഒരാൾക്ക് അനുഭവിക്കേണ്ടി വരുമെന്ന് എല്ലായ്പ്പോഴും ഓർക്കേണ്ടതാണ്. ഭൗതിക ശരീരത്തിന്റെ ഇത്തരം ക്ലേശങ്ങൾ ഒഴിവാക്കാനുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നത് കൊണ്ട് പ്രയോജനമില്ല. ആത്മീയ വ്യക്തിത്വം വീണ്ടെടുക്കാനുള്ള മാർഗം കണ്ടെത്തുകയാണ് ഏറ്റവും നല്ല ഉപായം. 13 ആത്മീയ പുരോഗതിക്ക് ആവശ്യമായ ജീവിതാവശ്യങ്ങളിൽ കവിഞ്ഞ് ഒന്നിലും കൂടുതലായി ആസക്തി പുലർത്തരുത്. 14 ശാസ്ത്രാനുശാസനങ്ങൾക്കനുസൃത ഗൃഹ, പുത്ര, കളത്രാദികളിൽ അത്യാസക്തി പുലർത്തരുത്. 15 ഇഷ്ടാനിഷ്ടങ്ങളിൽ സന്തോഷിക്കുകയോ ദുഃഖിക്കുകയോ ചെയ്യരുത്. ഇത് കേവലം മനസ്സിനാൽ സൃഷ്ടിക്കപ്പെടുന്നതാണെന്ന് മനസ്സിലാക്കേണ്ടതാണ്. 16 പരമപുരുഷനായ ശ്രീകൃഷ്ണന്റെ അചഞ്ചല ഭക്തനായി തീരുകയും അവിടുത്തെ ഭക്തിയുത സേവനത്തിൽ ശ്രദ്ധയുള്ളവനായി തീരുകയും വേണം. 17 ആത്മീയ സംസ്കാരം വളരുന്നതിന് അനുകൂലമായ ശാന്തമായ ചുറ്റുപാടിലും ഏകാന്തതയിലും അഭിരുചിയും ഭക്തരല്ലാത്ത ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലങ്ങളോട് വിപ്രതിപത്തിയും വേണം. 18 ആത്മീയജ്ഞാനം അനശ്വരമാണെന്നും എന്നാൽ ഭൗതിക ജ്ഞാനം മരണത്തോടെ അവസാനിക്കുന്നതാണെന്നും ഗ്രഹിച്ച് ഒരുവൻ ഒരു ശാസ്ത്രജ്ഞനോ തത്വജ്ഞാനിയോ ആയി തീരുകയും ആത്മജ്ഞാനത്തിൽ ഗവേഷണം നടത്തുകയും ചെയ്യേണ്ടതുണ്ട്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഇവിടെ എന്താ പറയുന്നത്? സ്ഥൂലമായി ഭൗതിക ശരീരമാണ് താനെന്ന് തെറ്റിദ്ധരിക്കുകയോ ശരീരവുമായി ബന്ധപ്പെട്ടതെല്ലാം തന്റേതാണെന്ന് കരുതുകയോ ചെയ്യരുത്. അപ്പോ ഇതൊക്കെ ഒരു ടെമ്പററി ആണ്. ഈ ശരീരം എന്ന് പറയുന്നത് എന്താണ്? നശ്വരമാണ്. അല്ലെ, വാസാംസി ജീർണാനി യഥാ വിഹായ തഥാ ശരീരാണി വിഹായ ജീർണാനി അന്യാനി സയ്യാതി നവാനി ദേഹി. നമ്മള് ഭഗവത്ഗീത 2-ാമത്തെ അധ്യായത്തിൽ പഠിച്ചതാണ് ഈ ശ്ലോകം. അല്ലെ, അവിടെ എന്താ പറയുന്നത്? നമ്മൾ ജീർണിച്ച് ഉപയോഗിക്കാൻ കൊള്ളരുതാത്തതാകുമ്പോൾ നമ്മൾ പുതിയ ശരീരം സ്വീകരിക്കും. അപ്പൊ ഈ ശരീരം എന്ന് പറയുന്നത് എന്താണ്? ഒരിക്കൽ അതിനെല്ലാം എക്സ്പയറി ഡേറ്റ് ഉണ്ട്. അല്ലെ, കണ്ണിന് കാഴ്ച കുറയും, നാവിന് രുചി കുറയും, മൂക്കിന് മണക്കാനുള്ള കഴിവ് കുറയും. അല്ലെ, ശരീരം സ്പർശിക്കുമ്പോ ഒന്നാണ് ടച്ച് അറിയാൻ പറ്റുന്നുണ്ടാവില്ല. അങ്ങനെ എല്ലാ ഇന്ദ്രിയങ്ങളും എന്താണ്? പ്രവർത്തനരഹിതമാകും. നമുക്ക് നടക്കാൻ പറ്റാതെ ഒക്കെ ആയിപ്പോവും. അല്ലെ, ആ സമയത്തൊക്കെ ഓവർ അറ്റാച്ച്മെന്റ് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് മരണം വളരെ ബുദ്ധിമുട്ടായിരിക്കും. അല്ലെ, അപ്പൊ ഈ ശരീരം ഞാനാണ്, ഈ ശരീരവുമായി ബന്ധപ്പെട്ടതൊക്കെ എന്റേതാണ് എന്നൊക്കെ കരുതരുത് എന്നാണ് ഇവിടെ പറയുന്നത്. ഇതൊക്കെ എന്താണ്? ടെമ്പററി ആണെന്ന് കരുതണം. നമുക്ക് വളരെ കുറച്ചു നാൾ മാത്രം ഉപയോഗിക്കാൻ വേണ്ടി തന്നിട്ടുള്ളത് എന്റേതാണെന്ന് പോലെ നമ്മളെ ഒരു സംരക്ഷണം അല്ലെങ്കിൽ നമ്മളാൽ എന്തെങ്കിലും ഒരു സേവനം ചെയ്യാം. നമുക്ക് മറ്റുള്ളവർക്ക് പോയി സേവനം ചെയ്യാനുള്ള ഇത് കുറവാണ്. അല്ലെ, അപ്പൊ നമുക്ക് ആരെങ്കിലും സേവിക്കാതെ ഇവിടെ ജീവിക്കാനും പറ്റില്ല. അതുകൊണ്ട് ഭഗവാനാൽ തന്നിട്ടുള്ള ഒരു ചെറിയൊരു ഏർപ്പാട് ഇവിടെ നിൽക്കാനായിട്ട് അത് മാത്രം വിചാരിച്ചുകൊണ്ട് മാത്രം നമ്മൾ അവർക്ക് സേവനം ചെയ്യാം. ഭഗവാനെ വിചാരിച്ചുകൊണ്ട് എല്ലാവരിലും ഭഗവാനെ കാണുന്നവർക്ക് ഒന്നിനോടും വെറുപ്പുണ്ടാവില്ല എന്ന് നമ്മൾ പഠിച്ചു അല്ലെ കഴിഞ്ഞ ശ്ലോകത്തില്. അപ്പൊ അതുപോലെ നമ്മുടെ റിലേറ്റീവ്സ് ആയാലും നമ്മുടെ ബന്ധങ്ങളായാലും കാണാൻ പാടുള്ളൂ. ഭൗതിക ശരീരത്തിൽ നിലനിൽക്കുന്ന കാലത്തോളം പുനർജന്മം, രോഗം, മരണം മുതലായ ഭൗതിക ക്ലേശങ്ങൾ ഒരാൾക്ക് അനുഭവിക്കേണ്ടി വരുമെന്ന് എല്ലായ്പ്പോഴും ഓർക്കേണ്ടതാണ്. ഭൗതിക ശരീരത്തിന്റെ ഇത്തരം ക്ലേശങ്ങൾ ഒഴിവാക്കാനുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നത് കൊണ്ട് പ്രയോജനമില്ല. ആത്മീയ വ്യക്തിത്വം വീണ്ടെടുക്കാനുള്ള മാർഗം കണ്ടെത്തുകയാണ് ഏറ്റവും നല്ല ഉപായം. അപ്പോ ഇതൊന്നും ഇല്ലാതെയാക്കാൻ പറ്റില്ല. എന്തൊക്കെയാണ്? പുനർജന്മം, രോഗം, മരണം ഇങ്ങനെയുള്ള ക്ലേശങ്ങളൊന്നും നമുക്ക് ഇല്ലാതെയാക്കാൻ പറ്റില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക.
നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഇതിനു വേണ്ടി പല പല പദ്ധതികൾ നമ്മള് പിന്നെ ചിലരെന്ത് ചെയ്യും, കുറെ പുണ്യപ്രവൃത്തി ചെയ്താൽ സ്വർഗത്തിലേക്ക് പോകാൻ പറ്റും എന്നൊക്കെ വിചാരിക്കും അല്ലെ. അപ്പൊ അതുകൊണ്ടൊന്നും പ്രയോജനം ഉണ്ടാവില്ല. വീണ്ടും എവിടെ വരണം? ഇങ്ങോട്ടേക്ക് വരണം. ക്ഷീണേ പുണ്യേ മർത്യലോകം വിശന്തി, നമുക്ക് തിരിച്ചു വരണം. അതുകൊണ്ട് നമ്മൾ അങ്ങനെയുള്ള പദ്ധതി ഒന്നും ആസൂത്രണം ചെയ്തിട്ട് കാര്യമില്ല. പിന്നെ എന്ത് മാത്രമേ വഴിയുള്ളൂ? നമ്മുടെ ആത്മീയ വ്യക്തിത്വം തിരിച്ചു പിടിക്കാൻ ശ്രമിക്കണം എന്നാണ് പറയുന്നത്. അതിനെന്ത് വേണം? നമ്മൾ ഈ ശരീരബോധത്തിൽ നിന്ന് മാറി ഭഗവാന്റെ സേവനത്തിലേക്ക് ഏർപ്പെട്ട് ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചു പോകണം. നമ്മൾ വേറെ ഏത് ദേവന്മാരെയും ഡിപ്പെൻഡ് ചെയ്താൽ എന്താ പ്രശ്നം വരുന്നത്? നമ്മൾ ആ ദേവന്മാരുടെ സ്ഥലത്തേക്ക് പോകും. ആ ദേവന്മാർ എവിടെയാണ്? സ്വർഗീയ ഗ്രഹങ്ങളിലാണ് ദേവന്മാരുടെ അബോർഡ് എന്ന് പറയുന്നത്. അവർക്ക് സ്വർഗീയ ഗ്രഹങ്ങളിലാണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ അവിടെ പോയി കുറെ കാലം സുഖിച്ച് വീണ്ടും പുണ്യം തീരുമ്പോ വീണ്ടും ഇവിടെ വരും, തിരിച്ചു വരും. പിന്നെ ആദ്യം നമ്മൾ എന്ത് ചെയ്യണം? എന്ന് പറഞ്ഞ് തുടങ്ങണം അല്ലെ. ഇങ്ങനെ ഓരോ തവണയും ജനിച്ച് മരിച്ചുകൊണ്ടിരിക്കാതെ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചു പോകാൻ വേണ്ടി ഭഗവാനെ ആരാധിക്കണം. ആത്മീയ പുരോഗതിക്ക് ആവശ്യമായ ജീവിതാവശ്യങ്ങളിൽ കവിഞ്ഞ് ഒന്നിലും കൂടുതലായി ആസക്തി പുലർത്തരുത്. അപ്പൊ നമുക്ക് എങ്ങനെയാണ് ആത്മീയ പുരോഗതി, അതായത് ഇപ്പൊ നമ്മളൊരു ഫാമിലി ആയിട്ട് നിൽക്കുകയാണ്, അപ്പൊ അവിടെ എല്ലാവരും ചേർന്ന് ഭക്തി ചെയ്യാനുള്ള ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ടാക്കിയെടുക്കണം എന്നാണ് പറയുന്നത്. അപ്പോ അതിന്റെ അർത്ഥം ഇപ്പൊ നമ്മളൊക്കെ എന്ന് പറഞ്ഞാല് സിംഗിൾ ഡിവോട്ടി ആയിരിക്കും അല്ലെ. പലരും സിംഗിൾ ഡിവോട്ടി ആയിരിക്കും. ഹസ്ബൻഡ് വൈഫ് ഉണ്ടാവും, പക്ഷെ അതിൽ ഒരാളായിരിക്കും ഡിവോട്ടി, ഒരാളെ ഡിവോട്ടി ആയിരിക്കണം എന്നില്ല അല്ലെ. അങ്ങനെയുള്ള സിറ്റുവേഷനിലൊക്കെ എന്താ ചെയ്യാം? നമ്മൾ ടോളറേറ്റ് ചെയ്യണം അല്ലെ. കുറെ ടോളറേറ്റ് ചെയ്യണം. അവരും കൂടെ കേൾക്കാൻ നമ്മൾ നാമം ജപിക്കുക, അവർ ചിലപ്പോൾ നാമം ജപിക്കില്ല. അപ്പോ നമ്മൾ അവർക്ക് കൂടെ കേൾക്കത്തക്ക വിധത്തിൽ നമ്മൾ നാമം ജപിക്കുക. അവർക്ക് അറിയാതെ അജ്ഞാന സുകൃതം എന്ന് പറയുന്നില്ലേ, അതൊക്കെ അവർക്ക് കിട്ടും. അവർക്ക് പിന്നീടുള്ള ജന്മങ്ങളില് നമ്മള് നമ്മുടെ പ്രാർത്ഥന കൊണ്ടും നമ്മുടെ നാമജപം കേട്ടത് കൊണ്ടും പിന്നീടുള്ള ജന്മങ്ങളിൽ അവർക്ക് ഭഗവാനെ കുറിച്ച് അറിയാൻ അവർക്ക് അവസരം കിട്ടും അല്ലെ. അവിടെ നിന്നുകൊണ്ട് നമ്മൾ ടോളറേറ്റ് ചെയ്തുകൊണ്ട് നമ്മുടെ ആത്മീയ പുരോഗതി മാത്രം നമ്മൾ ലക്ഷ്യം വെച്ചുകൊണ്ട് മുന്നോട്ട് പോകണം. അതിൽ കൂടുതൽ ആസക്തി ഒന്നിനോടും കാട്ടരുതെന്നാണ് പറയുന്നത്. ശാസ്ത്രാനുശാസനങ്ങൾക്ക് അധികമായി ഗൃഹപുത്ര കളത്രാദികളിൽ അത്യാസക്തി പുലർത്തരുത്. അതായത് എങ്ങനെയാണോ ശാസ്ത്രങ്ങൾ പറഞ്ഞിട്ടുള്ളത് അതിൽ കൂടുതൽ അറ്റാച്ച്മെന്റ് നമ്മൾ ഈ പറയുന്ന വീടിനോടും മക്കളോടും ഭാര്യയോടും അല്ലെങ്കിൽ ഭർത്താവിനോടും നമുക്ക് ആസക്തി ഉണ്ടാവരുത് എന്നാണ് പറയുന്നത്. ഇഷ്ടാനിഷ്ടങ്ങളിൽ സന്തോഷിക്കുകയോ ദുഃഖിക്കുകയോ ചെയ്യരുത്. ഇത് കേവലം മനസ്സിനാൽ സൃഷ്ടിക്കപ്പെടുന്നതാണെന്ന് മനസ്സിലാക്കേണ്ടതാണ്. ഇത് ഒരു ശ്ലോകം ഉണ്ട് ഭഗവത്ഗീതയിൽ, ഓർമ്മയുണ്ടോ ആർക്കെങ്കിലും? 5-ാമത്തെ അധ്യായത്തില് 22-ാമത്തെ ശ്ലോകാണ്. ഏഹി സംസ്പർശജാ ഭോഗാ ദുഃഖയോനയ ഏവതേ ആദ്യന്തവന്ത കൗന്ദേയ നതീശ്വരമതേ ബുധഃ. അതായത് ബുദ്ധിമാന്മാരായിട്ടുള്ള ആളുകള് വന്നും പോയിക്കൊണ്ടിരിക്കുന്ന അല്ലെ. ഏഹി സംസ്പർശജാ ഭോഗ ദുഃഖയോനയ ഏവതി. നമ്മൾ ഈ ഭൗതിക പ്രകൃതിയിലായിട്ടുള്ള സംസർഗം കാരണമാണ് നമുക്ക് ഈ സുഖദുഃഖങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അതിനെന്തുണ്ട്? ആദ്യ അന്തവന്ത കൗന്ദേയ, ആദ്യ അന്ത. അതിന് ഒരു ബിഗിനിങ് ഉണ്ട്, അതിനൊരു എൻഡ് ഉണ്ട്, അതിന് തുടക്കമുണ്ട് അവസാനമുണ്ട്. ഈ പറയുന്ന സുഖത്തിനാവട്ടെ ദുഃഖത്തിനാവട്ടെ അതിൽ ആര് രമിക്കുന്നില്ല? സുഖത്തിൽ ആര് രമിക്കുന്നില്ല? ബുദ്ധിമാന്മാര്. നതേശ്വരമതേ ബുധഃ. ബുദ്ധിമാന്മാർ അതില് രമിക്കുന്നില്ല. അതിൽ അങ്ങനെയുള്ള ഭൗതികമായിട്ടുള്ള സുഖങ്ങളില് ബുദ്ധിമാന്മാർ രമിക്കുന്നില്ല. അതുപോലെ ആ ദുഃഖങ്ങളിൽ അവര് പങ്കുകൊള്ളുന്നുമില്ല എന്നാണ് ആ ശ്ലോകത്തിലൂടെ പറയുന്നത്. അത് തന്നെയാണ് ഇവിടെ പറയുന്നത്. നമ്മൾ നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങളിൽ സന്തോഷിക്കുകയോ ദുഃഖിക്കുകയോ ചെയ്യരുത്. ഇത് കേവലം മനസ്സിനാൽ സൃഷ്ടിക്കപ്പെടുന്നതാണെന്ന് മനസ്സിലാക്കേണ്ടതാണ്. ആ ഇഷ്ടോ അനിഷ്ടോ ഒക്കെ നമ്മുടെ മനസ്സുണ്ടാക്കി തരുന്നതാണ്. അതില് നമ്മള് വീണു പോകേണ്ട കാര്യമില്ല, അതില് ആസക്തരാവേണ്ടതിന്റെ കാര്യമില്ല. പരമപുരുഷനായ ശ്രീകൃഷ്ണന്റെ അചഞ്ചല ഭക്തനായി തീരുകയും അവിടുത്തെ ഭക്തിയുത സേവനത്തിൽ ശ്രദ്ധയുള്ളവനായി തീരുകയും വേണം. ഭഗവാന്റെ സേവനത്തിൽ നമ്മള് സ്വയം ഏർപ്പെടുത്തണം. ആത്മീയ സംസ്കാരം വളരുന്നതിന് അനുകൂലമായ ശാന്തമായ ചുറ്റുപാടിലും ഏകാന്തതയിലും അഭിരുചിയിലും ഭക്തരല്ലാത്ത ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലങ്ങളോട് വിപ്രതിപത്തിയും വേണം. ഇതും നമ്മള് ഉപദേശാമൃതത്തിൽ പഠിച്ചതാണ്. എന്താണ്? ആത്മീയ സംസ്കാരം വളരുന്നതിൽ അനുകൂലമായ ശാന്തമായ ചുറ്റുപാടിലും ഏകാന്തതയിലും അഭിരുചിയും. അതായത് ഭക്തസംഘം, സത്സംഗത്തോട് നമുക്ക് അഭിരുചി ഉണ്ടാവണം. ഭക്തരല്ലാത്ത ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലങ്ങളോട് വിപ്രതിപത്തി ഉണ്ടാവണം. അതായത് അഭക്തരോട് നമ്മൾ ഡിറ്റാച്ച്ഡ് ആയിട്ടിരിക്കണം. അതായത് അവരോട് കൂട്ടുകൂടാൻ പോകരുത്. അപ്പൊ ജനസംഘം ഒഴിവാക്കണം, സത്സംഗം എന്ത് വേണം? ഉണ്ടാക്കണം. ഇതാണ് ഇവിടെ പറയുന്നത്. സത്സംഗത്തിൽ നമ്മൾ പോകണം, അതിന് നമുക്ക് അഭിരുചി ഉണ്ടാവണം. എന്നാൽ ഭക്തന്മാരല്ലാത്തവരുടെ അടുത്ത് നമ്മള് അധികം കൂട്ടുകൂടാൻ പോകരുത്. വിപ്രതിപത്തി വേണം എന്നാണ് ഇവിടെ പറയുന്നത്. ആത്മീയ ജ്ഞാനം അനശ്വരമാണെന്നും എന്നാൽ ഭൗതിക ജ്ഞാനം മരണത്തോടെ അവസാനിക്കുന്നതാണെന്നും ഗ്രഹിച്ച് ഒരുവൻ ഒരു ശാസ്ത്രജ്ഞനോ തത്വജ്ഞാനിയോ ആയിത്തീരുകയും ആത്മജ്ഞാനത്തിൽ ഗവേഷണം നടത്തുകയും ചെയ്യേണ്ടതുണ്ട്.
അപ്പോ ശരിയായ ഒരു അറിവെന്ന് പറയുന്നത് അനശ്വരമായ അറിവ്, അല്ലെ, ഒരിക്കലും നശിക്കാത്ത അറിവാണ് ആത്മീയ ജ്ഞാനം എന്ന് പറയുന്നത്. അത് ഒരിക്കലും എപ്പോ അവസാനിക്കില്ല? നമ്മുടെ മരണം കൊണ്ട് അവസാനിക്കില്ല എന്നാണ് പറയുന്നത്. നമ്മള് ഇപ്പൊ മരിച്ചു പോവുകയാണെങ്കിൽ ഇതുവരെ നമ്മൾ പഠിച്ചതിന്റെ ബാക്കിയെ നമ്മൾ ഇനി ഒരു ശരീരം എടുത്ത് വന്ന് പഠിക്കേണ്ടതുള്ളൂ. അപ്പൊ ഈ പഠിച്ചതൊക്കെ അവിടെ ആ ബ്രെയിനകത്ത്, അതായത് നമ്മള് ഈ ശരീരം ആത്മാവിന്റെ കൂടെ ആര് പോകുന്നുണ്ട്? ബുദ്ധി, മനസ്സ്, വിദ്യഹങ്കാരം, അല്ലെ? ഈ സൂക്ഷ്മ ശരീരം നശിച്ചു പോവില്ല. നമ്മുടെ ഈ സ്ഥൂല ശരീരം മാത്രമേ നശിക്കുള്ളൂ. ഈ സൂക്ഷ്മ ശരീരം ഇതിന്റെ കൂടെ ഉണ്ടാവും, ഈ ആത്മാവിന്റെ കൂടെ. അടുത്ത ശരീരത്തിലേക്ക് ഷിഫ്റ്റ് ചെയ്യുമ്പോൾ അതും കൂടെ ചേർന്ന ഷിഫ്റ്റ് ചെയ്യുന്നത്. അപ്പൊ ആ ഒരു അറിവ്, ഈ അതീന്ദ്രിയമായിട്ടുള്ള അറിവ്, ഭഗവാനെ സംബന്ധിക്കുന്ന അറിവെന്ന് പറയുന്നത്, അത് നമ്മുടെ കൂടെ ക്യാരി ഫോർവേഡ് ചെയ്ത് അടുത്ത ജന്മത്തിലേക്ക് പോരും. അതായത് നമ്മുടെ ആത്മാവ് പോകുമ്പോ നമ്മുടെ മനസ്സൊക്കെ പോകുന്ന പറയുന്നത് അല്ലെ? മനസ്സ്, ബുദ്ധി, വിദ്യഹങ്കാരം എന്ന് പറയുന്ന സൂക്ഷ്മ ശരീരം അതിന്റെ കൂടെ പോകും. അപ്പൊ മരണത്തോടു കൂടി നമ്മുടെ ഈ ഒരു ആധ്യാത്മികമായുള്ള ജ്ഞാനം എന്താണ്? ക്യാരി ഫോർവേഡ് ചെയ്യും. പക്ഷെ ഈ ഭൗതികമായ ജ്ഞാനം, അതായത് ഇപ്പോ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മൾ ഒരു 5 PhD എടുത്തിട്ടുണ്ട് വിചാരിക്കുക, ഓരോരോ സബ്ജക്റ്റിലും ഓരോരോ PhD, അല്ലെ? അപ്പോഴേക്കും വയസ്സൊരു 40, 50, 55 ഒക്കെ ആവും ഒരു 5 PhD ഒക്കെ എടുക്കണമെങ്കിൽ. പക്ഷെ ഒരു ക്രേസ്, അല്ലെ, പഠിക്കാനുള്ള ഒരു ക്രേസ് കൊണ്ട് ആൾ എടുത്തിട്ടുണ്ടെങ്കിൽ ആ 55-ാമത്തെ വയസ്സിൽ ആള് ഹാർട്ട് അറ്റാക്ക് വന്ന് മരിച്ചു പോയാൽ ഈ പറയുന്നതൊക്കെ എന്തായി? വേസ്റ്റ് ആയി പോയി, അല്ലെ? ഒരു ആയുസ് മുഴുവൻ ഇരുന്ന് പഠിച്ചിട്ട് അതൊന്നും എപ്പൊ കിട്ടില്ല. ഇനി ഒരു ലൈഫ് എടുത്ത് വരുമ്പോ LKG മുതൽ തന്നെ നമ്മൾ പഠിക്കണം, അതിന്റെ ബാക്കിയല്ല പഠിക്കേണ്ടി വരാം. ചിലപ്പോ നമുക്ക് അത്ര ബുദ്ധി ഉണ്ടാവില്ല, നമുക്കതൊന്നും മനസ്സിലാക്കാനുള്ള കഴിവുണ്ടായി എന്ന് വരില്ല. അപ്പൊ വേസ്റ്റ് ചെയ്യാണ് ചെയ്യുന്ന ഒരു ആയുസ് മുഴുവൻ നമ്മൾ അങ്ങനെ ഭൗതികമായ ജ്ഞാനം ലഭിക്കുന്നത് കൊണ്ട്. അതുപോലെ നമ്മൾ ആധ്യാത്മികമായിട്ട് ഒരുവൻ ശാസ്ത്രജ്ഞനോ തത്വജ്ഞാനിയോ, ഈ ശാസ്ത്രജ്ഞൻ എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ കാണുന്ന ഭൗതികമായുള്ള ശാസ്ത്രജ്ഞനല്ല ഇവിടെ പറയുന്നത്, ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുന്ന ശാസ്ത്രം, ആ ഒരു ശാസ്ത്രജ്ഞനോ തത്വജ്ഞാനിയോ ആയിത്തീരുകയും ആത്മജ്ഞാനത്തിൽ ഗവേഷണം നടത്തുകയും ചെയ്യേണ്ടതുണ്ട്. ഭഗവാനെ കുറിച്ചുള്ള അറിവില് നമ്മൾ ഗവേഷണം നടത്തേണ്ടതുണ്ട് എന്ന് പറയുന്നു. ഹരേ കൃഷ്ണ. അടുത്ത പാരഗ്രാഫ് ആരാ വായിക്കുന്നേ? ഷംന മാതാജി വായിച്ചോളൂ. ഹരേ കൃഷ്ണ. മാതാജി, ഈ 18 വസ്തുതകളും വിജ്ഞാന വികാസനത്തിന് അനുക്രമമായി പ്രയോജനപ്പെടുന്നു. ഈ ജ്ഞാന പ്രക്രിയക്ക് പുറമേയുള്ള മറ്റു രീതികളെല്ലാം അജ്ഞതയുടെ വിഭാഗത്തിൽപ്പെടുന്നു. എല്ലാത്തരം ഭൗതിക ജ്ഞാനവും കേവലം മായാശക്തിയുടെ ബാഹ്യ സവിശേഷതകൾ മാത്രമാണെന്നും അവ വളർത്തുന്നതിലൂടെ ഒരാൾ ഒരു കഴുതയേക്കാൾ ഒട്ടും മെച്ചപ്പെട്ടവനാകുന്നില്ലെന്നും മഹാ ആചാര്യനായ ശ്രീ ഭക്തി വിനോദ ഠാക്കൂർ അഭിപ്രായപ്പെടുന്നു. ഈശോപനിഷത്തിലും ഇതേ തത്വം കാണുന്നു. ഭൗതിക ജ്ഞാനത്തിന്റെ വളർച്ചയിലൂടെ ആധുനിക മനുഷ്യൻ കേവലം ഒരു കഴുതയായി മാറ്റപ്പെടുകയാണ് ചെയ്യുന്നത്. ആത്മീയ പരിവേഷം പൂണ്ട ചില ഭൗതികവാദികളായ രാഷ്ട്രീയക്കാർ ആധുനിക സംസ്കാരത്തെ പൈശാചികമെന്ന് അപലപിക്കുന്നുവെങ്കിലും നിർഭാഗ്യവശാൽ അവർ ഭഗവത്ഗീതയിൽ വിവരിച്ചിട്ടുള്ള ശരിയായ ജ്ഞാനം വളർത്തുന്നതിൽ ശ്രദ്ധിക്കാറില്ല. അതിനാൽ പൈശാചികമായ അവസ്ഥ മാറ്റാൻ അവർക്ക് കഴിയുന്നതല്ല. അടുത്ത പാരഗ്രാഫ് വായിക്കണോ മാതാജി? ഈ 18 വസ്തുതകളും വിജ്ഞാന വികാസത്തിന് അനുക്രമമായി പ്രയോജനപ്പെടുന്നു. അപ്പൊ ഈ ഒരു ശ്ലോകത്തിൽ നമ്മൾ എന്താ കണ്ടത്? ആദ്യം തന്നെ ജ്ഞാന സംസ്കാരത്തിൽ നിന്ന് ഒരു ഫലം ലഭിക്കുന്നു, അജ്ഞതയിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ഫലമാണ് സിദ്ധിക്കുന്നതെന്നും വിവേകികൾ വ്യാഖ്യാനിച്ചിട്ടുണ്ട്, അല്ലെ? അപ്പൊ ഈ 18 വസ്തുതകൾ എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? ജ്ഞാനത്തിന് വേണ്ടി, അല്ലെ? വിജ്ഞാന വികാസത്തിന് അനുക്രമമായി പ്രയോജനപ്പെടുന്നു. ഈ പറഞ്ഞ 18 പോയിന്റ്സ് നമ്മള് നമ്മുടെ ലൈഫിൽ അപ്ലൈ ചെയ്യേണ്ടതാണ്. ഈ ജ്ഞാന പ്രക്രിയക്ക് പുറമേ ഉള്ള മറ്റു രീതികളെല്ലാം അജ്ഞതയുടെ വിഭാഗത്തിൽപ്പെടുന്നു. അപ്പൊ ഇതല്ലാതെ ഉള്ളതെല്ലാം എന്താണ്? അജ്ഞതയാണ്. അപ്പൊ 2 കാര്യങ്ങളാണ് പറഞ്ഞത്, ഒന്ന് ജ്ഞാനം, മറ്റൊന്ന് അജ്ഞാനം. ഇതിന് രണ്ടിനും ഓരോ റിസൾട്ട് ഉണ്ടെന്നാണ് വിവേകികൾ വ്യാഖ്യാനിക്കുന്നതെന്ന് പറഞ്ഞു, അല്ലെ? എന്താണ് ജ്ഞാനം എന്ന് ഇവിടെ ഡീറ്റെയിൽഡ് ആയിട്ട് 18 പോയിന്റ്സ് തന്നു. ഇതിനെയൊക്കെ ജ്ഞാന പ്രക്രിയയാണെന്ന് പറയുന്നു. ഇതിന് പുറമെയുള്ള എല്ലാം എന്താണ്? അജ്ഞതയുടെ വിഭാഗത്തിൽ പെടുന്നു. ഭൗതിക ജ്ഞാനത്തിന്റെ വളർച്ചയിലൂടെ ആധുനിക മനുഷ്യൻ കേവലം ഒരു കഴുതയായി മാറ്റപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോ ഭൗതിക ജ്ഞാനം നമ്മൾ കൂടുതൽ നേടും തോറും നമ്മൾ എന്താ വിചാരിക്കുന്നത്? എന്റെ കഴിവ് കൊണ്ടാണ്, അല്ലെ? എനിക്ക് കഴിവുണ്ട്, ബുദ്ധിയുണ്ട് മനസ്സിലാക്കാൻ, ഞാൻ എന്റെ ബുദ്ധി ഉപയോഗിച്ചാണ് കാര്യങ്ങൾ ഗ്രഹിക്കുന്നത്. പക്ഷെ നമുക്കൊരു 10 പേരെ അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഈ പറഞ്ഞ ബുദ്ധി പോലും നമ്മുടെ നിയന്ത്രണത്തിലല്ല എന്നുള്ളത്, അല്ലെ? ഒരമ്മയുടെ 2 മക്കൾക്ക് 2 തരം ബുദ്ധിയായിരിക്കും. ഒരാൾ ചിലപ്പോൾ വളരെ ബ്രില്യന്റ് ആയിരിക്കും, ഒരാൾ തീരെ ബുദ്ധി ഇല്ലാത്തതോ അല്ലെങ്കിൽ മന്ദബുദ്ധിയായിട്ടോ ഒക്കെ നമുക്ക് കാണാൻ സാധിച്ചു എന്നിരിക്കും. എങ്ങനെയാണ്? അച്ഛനമ്മ കൊടുക്കുന്നതല്ല ബുദ്ധി, അവനവൻ എടുത്തിട്ട് വരുന്നതാണെങ്കിലും എല്ലാവരും ഫുൾ ബ്രെയിൻ എടുത്തിട്ട് വരും, അല്ലെ? അപ്പൊ ഇതാരും കൊടുക്കുന്നതല്ല, ഇതാരും എടുത്തിട്ട് വരുന്നതല്ല, അതുപോലെ അച്ഛനും അമ്മയ്ക്കും കൊടുക്കാൻ സാധിക്കുന്നതല്ല.
മറിച്ച് ആര് തരുന്നതാണ്? ഭഗവാൻ തരുന്നതാണെന്ന് മനസ്സിലാക്കി കഴിയുമ്പോൾ നമ്മൾക്ക് മനസ്സിലാവും നമുക്ക് അലോട്ട് ചെയ്തിരിക്കുന്നത് മാത്രമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അത് മാത്രമേ നമുക്ക് പ്രയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതിന്റെ അപ്പുറത്ത് ബ്രെയിൻ ഉണ്ട് അല്ലെ, ഒരു എബിലിറ്റി ഉണ്ട് എന്നുള്ളത് ഒന്ന് അനലൈസ് ചെയ്യണം. നമ്മൾ അനലൈസ് ചെയ്യാൻ തയ്യാറാവാതെ എനിക്ക് കുറെ വായിച്ചാൽ മനസ്സിലാവും, ഞാൻ കുറെ പരീക്ഷ എഴുതി പാസ്സാവും, എനിക്ക് നല്ല മെമ്മറി പവർ ഉണ്ട് എന്ന് വിചാരിച്ച് എനിക്ക് നല്ല കഴിവുണ്ട്, ഞാനാണ് ബ്രില്യന്റ് ആയിട്ടുള്ള വ്യക്തി എന്ന് ചിന്തിക്കുന്നവരെ ഏതിനോടാണ് ഉപമിക്കുന്നത്? കഴുതയോടാണ് ഉപമിക്കുന്നത് അല്ലെ. അങ്ങനെ ഭൗതികമായ ജ്ഞാനത്തിന്റെ വളർച്ചയിലൂടെ ആധുനിക മനുഷ്യൻ ഒരു കഴുതയായി മാറ്റപ്പെടുകയാണ് ചെയ്യുന്നത്. ആധുനിക സമുദായത്തിൽ കേവലം ഒരു ബാലൻ പോലും താൻ സ്വയം പര്യാപ്തൻ എന്ന് ചിന്തിച്ച് മുതിർന്നവരെ ആദരിക്കാത്തവനായി മാറിയിരിക്കുന്നു. അത് അടുത്ത പാരഗ്രാഫ് ആയിരിക്കും അല്ലെ. അടുത്ത പാരഗ്രാഫ് ആരാ വായിക്കുന്നത്? അജിത മാതാജിക്ക് വായിക്കാൻ പറ്റുമോ? മാതാജിനെ കണ്ടു. അജിത മാതാജി ഹരേ കൃഷ്ണ. നീതു മാതാജി വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഇത്തിരി ലൗഡായി വായിച്ചോട്ടാ. ആധുനിക സമുദായത്തിൽ കേവലം ഒരു ബാലൻ പോലും താൻ സ്വയം പര്യാപ്തനെന്ന് ചിന്തിച്ച് മുതിർന്നവരെ ആദരിക്കാത്തവനായി മാറിയിരിക്കുന്നു. നമ്മുടെ സർവകലാശാലകളിൽ നൽകപ്പെടുന്ന തെറ്റായ രീതിയിലുള്ള വിദ്യാഭ്യാസം കാരണം ലോകമെമ്പാടുമുള്ള ആൺകുട്ടികൾ മുതിർന്നവർക്ക് തലവേദനയായി തീരുന്നു. ഇപ്രകാരം അജ്ഞാന സംസ്കാരം ജ്ഞാനത്തിൻ്റെതിൽ നിന്നും തികച്ചും ഭിന്നമാണെന്ന് ഈശോപനിഷത്ത് ഇവിടെ ശക്തമായി മുന്നറിയിപ്പ് നൽകുന്നു. അങ്ങനെ വരുമ്പോൾ സർവകലാശാലകൾ അജ്ഞതയുടെ കേന്ദ്രങ്ങൾ മാത്രമാണ്. തൽഫലമായി ശാസ്ത്രജ്ഞന്മാർ മറ്റു രാഷ്ട്രങ്ങളുടെ നിലനിൽപ്പ് തുടച്ചു നീക്കുന്നതിനു വേണ്ടി മാരകമായ ആയുധങ്ങൾ ധൃതിയിൽ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുന്നു. ഇക്കാലത്ത് സർവകലാശാലകൾ വിദ്യാർത്ഥികൾക്ക് ബ്രഹ്മചര്യത്തിന്റെ നിയമാത്മക തത്വങ്ങളെക്കുറിച്ച് പാഠങ്ങൾ നൽകുന്നില്ല. മാത്രമല്ല അവർക്ക് ശാസ്ത്രാനുശാസനങ്ങളിൽ വിശ്വാസവുമില്ല. പേരിനും പെരുമയ്ക്കും വേണ്ടി മാത്രമാണ് മതതത്വങ്ങൾ പഠിപ്പിക്കപ്പെടുന്നത്. പ്രായോഗിക പ്രവർത്തനം ലക്ഷ്യമാക്കിയല്ല തന്നെ. അങ്ങനെ സാമൂഹ്യ രാഷ്ട്രീയ രംഗങ്ങളിൽ മാത്രമല്ല മതത്തിന്റെ രംഗങ്ങളിൽ തന്നെയും ബന്ധവൈരമുണ്ട്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ആധുനിക സമുദായത്തിൽ കേവലം ഒരു ബാലൻ പോലും താൻ സ്വയം പര്യാപ്തൻ എന്ന് ചിന്തിച്ച് മുതിർന്നവരെ ആദരിക്കാത്തവനായി മാറിയിരിക്കുന്നു. അപ്പോ ഇന്ന് എല്ലാവരും വിചാരിക്കുന്നു ഞാൻ ബ്രില്യന്റ് ആണ്, ഞാൻ എല്ലാവരെയും എന്താ പറയാ ആദരിക്കേണ്ട ആവശ്യമില്ല, ആരെയും റെസ്പെക്ട് ചെയ്യാത്തവരായിട്ട് മാറുന്നു ഇന്നത്തെ കാലത്ത്. ഇത് നമ്മള് കണ്ടുവരുന്ന കാഴ്ചയാണ് അല്ലെ. നമ്മുടെ സർവകലാശാലകളിൽ നൽകപ്പെടുന്ന തെറ്റായ രീതിയിലുള്ള വിദ്യാഭ്യാസം കാരണം ലോകമെമ്പാടുമുള്ള ആൺകുട്ടികൾ മുതിർന്നവർക്ക് തലവേദനയായി തീരുന്നു. അപ്പൊ ആൺകുട്ടികൾ എന്ന് പറയേണ്ട കാര്യമില്ല, നമുക്ക് കുട്ടികൾ എന്ന് മാത്രം പറയാം. ഇപ്പൊ കൊടുക്കുന്ന ആ ഒരു വിദ്യാഭ്യാസ രീതി തന്നെ എന്താണ്, ആർക്കും ആരെയും റെസ്പെക്ട് ചെയ്യേണ്ടതില്ലാത്ത രീതിയിലുള്ള ഒരു എഡ്യൂക്കേഷൻ സ്റ്റൈലാണ്. അതുകൊണ്ട് തന്നെ അവരൊക്കെ മുതിർന്നവർക്ക് തലവേദനയായി തീരുന്നു. ഇവർ അവരുടേതായ ഡിസിഷൻ എടുക്കാനല്ലേ ഇന്നത്തെ കാലത്ത് നമ്മൾ കാണുന്നതാണത്. അങ്ങനെ വരുമ്പോൾ സർവകലാശാലകൾ അജ്ഞതയുടെ കേന്ദ്രങ്ങൾ മാത്രമാണ്. അപ്പൊ ഇങ്ങനെ തെറ്റായ ജ്ഞാനം പകർന്നു കൊടുക്കുന്നത് കൊണ്ട് തന്നെ സർവകലാശാല അജ്ഞതയുടെ കേന്ദ്രം മാത്രമാകുന്നു. നമ്മൾ ചോദിക്കും, നമുക്കപ്പോ ഇനി കുട്ടികളെ എഡ്യൂക്കേഷനൊന്നും പറഞ്ഞയക്കണ്ടേ, എന്താണ് ഇതിന്റെ അർത്ഥം? പക്ഷെ അങ്ങനെയല്ല, പറഞ്ഞയക്കാതിരിക്കാൻ നമുക്ക് പറ്റൂല അല്ലെ. ശരീരം ഉള്ളിടത്തോളം കാലം നമുക്ക് എന്ത് വേണം? ഒരു നോർമൽ ആയിട്ടല്ലേ. പക്ഷെ ഇത് മാത്രമാണ് ലക്ഷ്യം എന്നുള്ള രീതിയിൽ പോവരുത്. നമ്മള് സൈമിൾട്ടേനിയസ്ലി കുട്ടികളെ എസ്പെഷ്യലി നമ്മൾ ചെയ്യേണ്ടത് ചെറിയ പ്രായത്തിലെ അവരെ ജപിപ്പിക്കാൻ തുടങ്ങാം. അവർക്ക് ഭഗവാന്റെ കഥകൾ പറഞ്ഞു കൊടുക്കുക. ഇപ്പൊ കുട്ടികളുള്ള അമ്മമാര് ഏറ്റവും ശ്രദ്ധിക്കുക, ഏറ്റവും നല്ലത് കൃഷ്ണ ബുക്ക് ഉണ്ട്, നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അതിന് 300-400 രൂപയാണ് വില. അപ്പൊ അത് വാങ്ങിക്കാൻ കിട്ടും. അത് വാങ്ങിച്ചു കഴിഞ്ഞാല് അതിൽ ഒരുപാട് ഭഗവാന്റെ കഥകളുണ്ട്. അപ്പൊ കുട്ടികൾക്ക് കഥ കേൾക്കാൻ വലിയ ഇഷ്ടമായിരിക്കും. അപ്പൊ അവർക്ക് ഇങ്ങനെയുള്ള കഥകൾ പറഞ്ഞു കൊടുക്കാം. നമ്മൾ അവർക്ക് മൂല്യങ്ങളും കൂടി കൊടുത്തുകൊണ്ട് അവരെ വളർത്തുക. അപ്പോൾ നമുക്ക് ഭൗതികമായുള്ള ജ്ഞാനം ആവശ്യമാണ്. ഇന്നത്തെ കാലത്ത് നമുക്ക് ഇതില്ലാതെ ജീവിക്കാൻ മുന്നോട്ട് പോകാൻ പറ്റില്ല. പക്ഷെ അത് മാത്രമാണ് നമ്മുടെ ഒരേ ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞു കൊടുക്കാതെ അവർക്ക് ഭഗവാനെ കുറിച്ച് കൂടെ ഉള്ളിൽ പറഞ്ഞു കൊടുത്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അവർ ആ സമയമാകുമ്പോൾ അവർക്ക് കൃത്യമായിട്ട് എന്ത് ചെയ്യണം, എന്ത് ചെയ്യണ്ട, എന്തെടുക്കണം, എന്തെടുക്കണ്ട എന്ന് അവർക്ക് മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് അവർക്ക് കിട്ടും. സാധാരണ ജനങ്ങളിൽ അജ്ഞാനം പരിപോഷിപ്പിക്കപ്പെടുന്നത് കൊണ്ട് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ദേശീയതയും യുദ്ധോത്സുകതയും വളർന്നു വരുന്നു. അപ്പോൾ ജനങ്ങളിൽ അജ്ഞാനമാണ് വളർത്തിയെടുക്കുന്നത്. അതുകൊണ്ടാണ്
യുദ്ധവും അതുപോലെ ദേശീയതാ ബോധവും ഒക്കെ വരുന്നത്. എല്ലാവരും എന്താണ്, ഒരച്ഛന്റെ മക്കളാണ് അല്ലെ. ഭഗവാൻ പറയുന്നു അഹം ബീജപ്രദസ്പിത മമൈ വംശോ ജീവലോകെ. അപ്പൊ എല്ലാവരും ഭഗവാന്റെ ശാശ്വത അംശങ്ങളാണ്, ഭഗവാന്റെ മക്കളാണ്. അത് മനസ്സിലാക്കി കൊടുത്താൽ മതി. അപ്പോ ഏതെങ്കിലും ഒരു ദേശത്തോട് അധികം എന്താ പറയാ താല്പര്യം, മറ്റേതിനോട് ഒരു ശത്രുതാബോധം, അതൊന്നും നമ്മൾ പകർന്നു കൊടുക്കേണ്ട കാര്യമില്ല. പാട്രിയോട്ടിസം നമുക്കൊക്കെ എന്താ പറയാ എല്ലാവർക്കും ഉള്ളതാണതല്ലേ. അപ്പൊ അതൊക്കെ എന്താണ്, ഒരു അനാവശ്യമാണെന്ന് മനസ്സിലാക്കണം നമ്മൾ. അപ്രമേയമായ ശൂന്യാകാശത്ത് മറ്റനേകം പദാർത്ഥ പിണ്ഡങ്ങളോടൊപ്പം ഒഴുകി നടക്കുന്ന കേവലം ഒരു പദാർത്ഥ പിണ്ഡം മാത്രമാണ് ഈ ചെറിയ ഭൂലോകം എന്നാരും ഓർക്കുന്നില്ല. ഈ ഭൂമി എന്ന് പറയുന്നത് നമുക്ക് ഭയങ്കര വലിയ ഒരു സംഭവമാണ് അല്ലെ. പക്ഷെ ഇവിടെ എന്താ പറയുന്നത്, അപ്രമേയമായ ശൂന്യാകാശത്ത് മറ്റനേകം പദാർത്ഥ പിണ്ഡങ്ങളോടൊപ്പം ഒഴുകി നടക്കുന്ന കേവലം ഒരു പദാർത്ഥ പിണ്ഡം മാത്രമാണ് ഈ ചെറിയ ഭൂലോകം എന്ന് ആരും ഓർക്കുന്നില്ല. അത്രയും നിസ്സാരമാണ് ഈ ഭൂമി പോലും. അപ്പൊ നമ്മൾ എത്രമാത്രം നിസ്സാരരാണ് അല്ലെ, അത്രയും നിസ്സാരരാണ് നമ്മളെന്ന് മനസ്സിലാക്കണം നമ്മൾ ആദ്യം. ബഹിരാകാശത്തിന്റെ അപാര വിസ്തൃതിയുമായി നമ്മൾ വായിച്ചില്ല അല്ലെ. ഹരേ കൃഷ്ണ. അടുത്തത് ആരാ വായിക്കുന്നേ? വന്ദന മാതച്ചി വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. സാധാരണ ജനങ്ങളിൽ അജ്ഞാനം പരിപോഷിപ്പിക്കപ്പെടുന്നത് കൊണ്ട് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങൾ ദേശീയതയും യുദ്ധോത്സുകതയും വളർന്നു വരുന്നു. അപ്രമേയമായ ശൂന്യാകാശത്ത് മാതച്ചി കുറച്ച് ലൗഡായിട്ട് വായിക്കുവോ? ഓക്കെ മാതാജി. സാധാരണ ജനങ്ങളിൽ അജ്ഞാനം പരിപോഷിപ്പിക്കപ്പെടുന്നത് കൊണ്ട് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ദേശീയതയും യുദ്ധോത്സുകതയും വളർന്നു വരുന്നു. അപ്രമേയമായ ശൂന്യാകാശത്ത് മറ്റനേകം പദാർത്ഥ പിണ്ഡങ്ങളോടൊപ്പം ഒഴുകി നടക്കുന്ന കേവലം ഒരു പദാർത്ഥ പിണ്ഡം മാത്രമാണ് ഈ ചെറിയ ഭൂലോകമെന്ന് ആരും ഓർക്കുന്നില്ല. ബഹിരാകാശത്തിന്റെ അപാര വിസ്തൃതിയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഈ ഭൗതിക പിണ്ഡങ്ങളെല്ലാം കണികാ സമാനമാണ്. ഈശ്വരൻ കാരുണ്യവാനായി ഈ പദാർത്ഥ പിണ്ഡങ്ങളെ സ്വയം സമ്പൂർണമാക്കി ഇരിക്കുന്നതിനാൽ ശൂന്യാകാശത്തിൽ ഒഴുകി നടക്കുവാൻ അവ സുസജ്ജമാണ്. ബഹിരാകാശ പേടകങ്ങളുടെ നീന്താക്കൾ അവരുടെ നേട്ടങ്ങളെപ്പറ്റി അഭിമാനിക്കുന്നുണ്ടാവാം. എന്നാൽ ഗ്രഹങ്ങൾ എന്ന് വിളിക്കുന്ന പടുകൂറ്റൻ ബഹിരാകാശ പേടകങ്ങളുടെ പരമോന്നതമായ നിയന്താവിനെ അവർ പരിഗണിക്കുന്നില്ല. ഹരേ കൃഷ്ണ മാതാജി. അടുത്ത പാരഗ്രാഫ് വായിച്ചോളൂ മാതാജി. നിരവധി സൂര്യന്മാരും എണ്ണിയാൽ ഒതുങ്ങാത്ത ഗ്രഹസമുച്ചയങ്ങളുമുണ്ട്. പരമപ്രഭുവിന്റെ സൂക്ഷ്മാംശങ്ങളായ നാം ചെറിയ ജീവികളാണെങ്കിലും ഈ അളവറ്റ ഗ്രഹങ്ങളുടെ ആധിപത്യത്തിന് ശ്രമിക്കുന്നു. അതിനാൽ നാം വീണ്ടും വീണ്ടും ജനിക്കുകയും മരിക്കുകയും വാർദ്ധക്യ രോഗാദികളാൽ പീഡിതരാകുകയും ചെയ്യുന്നു. 20-30 വർഷമായി ക്രമേണ കുറഞ്ഞു വരുന്നുണ്ടെങ്കിലും മനുഷ്യായുസ്സിന്റെ ദൈർഘ്യം ഒരു 100 കൊല്ലമെന്ന് കണക്കാക്കപ്പെട്ടിരിക്കുന്നു. അജ്ഞതാ സംസ്കാരത്താൽ മൂഢന്മാരായവർ ഈ പരിമിത കാലത്ത് ഇന്ദ്രിയ സുഖം കൂടുതൽ ഫലപ്രദമായി അനുവദിക്കുന്നതിനു വേണ്ടി ഈ ഗ്രഹത്തിനകത്തു തന്നെ സ്വന്തമായ രാഷ്ട്രങ്ങൾ സ്ഥാപിച്ചിരിക്കുന്നു. അങ്ങനെയുള്ള മൂഢന്മാർ കൃത്യമായി ദേശീയ അതിർത്തി നിർണയിക്കാൻ വേണ്ടി പലതരം പദ്ധതികൾ തയ്യാറാക്കുന്നു. അന്തിമ വിശകലനത്തിൽ ഇത് അപഹാസ്യമാണ്. ഈ ലക്ഷ്യം നിമിത്തം ഓരോ രാഷ്ട്രവും മറ്റു രാഷ്ട്രങ്ങൾക്ക് ഉത്കണ്ഠയുടെ ഉറവിടമായി മാറിയിരിക്കുന്നു. രാഷ്ട്രത്തിന്റെ 50% ശക്തിയും രാജ്യസുരക്ഷാ നടപടികൾക്ക് വേണ്ടി നീക്കിവയ്ക്കപ്പെടുകയും അങ്ങനെ പാഴാക്കുകയും ചെയ്യുന്നു. ജ്ഞാനം പരിപോഷിപ്പിക്കാൻ ആരും ശ്രദ്ധ വയ്ക്കുന്നില്ല. എന്നിട്ട് പോലും ജനത ഭൗതികവും ആത്മീയവുമായ ജ്ഞാനത്തിൽ പുരോഗതി കൈവരിച്ചതായി അഭിമാനിക്കുന്നു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ബഹിരാകാശത്തിന്റെ അപാര വിസ്തൃതിയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഈ ഭൗതിക പിണ്ഡങ്ങളെല്ലാം കണികാ സമാനമാണ്. ബഹിരാകാശവുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നമ്മുടെ ഈ ഭൗതിക പ്രകൃതി അല്ലെ, ഭൗതിക പിണ്ഡങ്ങളൊക്കെ വളരെ നിസ്സാരമാണ്. നിരവധി ഗ്രഹങ്ങളും എണ്ണിയാലൊടുങ്ങാത്ത ഗ്രഹസമുച്ചയങ്ങളും ഉണ്ട്. പരമപ്രഭുവിന്റെ സൂക്ഷ്മ അംശങ്ങളായ നാം ചെറിയ ജീവികളാണെങ്കിലും ഈ അളവറ്റ ഗ്രഹങ്ങളുടെ ആധിപത്യത്തിന് ശ്രമിക്കുന്നു. അതിനാൽ നാം വീണ്ടും വീണ്ടും ജനിക്കുകയും മരിക്കുകയും വാർദ്ധക്യ രോഗാദികളാൽ പീഡിതരാകുകയും ചെയ്യുന്നപ്പോ നമ്മളാണ് ഇതിന്റെയൊക്കെ കൺട്രോളർ എന്ന് വിചാരിക്കുന്നു നമ്മൾ അല്ലെ. നമ്മള് ഭഗവാന്റെ ചെറിയൊരു അംശം മാത്രമാണ് എന്നുള്ളത് തിരിച്ചറിവില്ലാതെ, ഇതിന്റെയൊക്കെ നിയന്താവായിട്ട് ഭഗവാനുണ്ടെന്ന് തിരിച്ചറിയാതെ നമ്മളാൽ ഇതൊക്കെ നിയന്ത്രിക്കാൻ നമ്മൾ എന്തൊക്കെ ചെയ്യും? നമ്മള് ഓരോ ബഹിരാകാശത്ത് ഓരോ എന്താ പറയാ റോക്കറ്റൊക്കെ വിക്ഷേപിച്ച് നമ്മൾ ഓരോന്നിങ്ങനെ ഇൻസ്റ്റാൾ ചെയ്തോണ്ടിരിക്കും അല്ലെ. നമുക്ക് അതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും, അവിടെ പോയി നമുക്ക് താമസിക്കാൻ പറ്റും. ഇതിനെയൊക്കെ നമ്മള് നമ്മുടെ ഭൗതികമായിട്ടുള്ള ബുദ്ധി വെച്ചുകൊണ്ട് നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കുന്നു വിചാരിച്ച് നമ്മൾ പലതും ചെയ്യുന്നു. അങ്ങനെ ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുന്നത്? നമ്മൾ വീണ്ടും വീണ്ടും ഓരോരോ ശരീരം എടുത്ത് ഇവിടെ ജനിച്ച് മരിച്ചോണ്ടിരിക്കേണ്ടി വരുന്നു. 20-30 വർഷം കുറഞ്ഞു വരുന്നുണ്ടെങ്കിലും മനുഷ്യ ആയുസിന്റെ ദൈർഘ്യം ഒരു 100 കൊല്ലം എന്ന് കണക്കാക്കപ്പെട്ടിരിക്കുന്നു. ഇപ്പോ ഏറിയും കുറഞ്ഞൊക്കെ ഇരിക്കുന്നുണ്ടല്ലേ. 20-30 വർഷം കുറഞ്ഞു വരുന്നുണ്ടെങ്കിലും
ആയുസ് മാക്സിമം 100 വർഷമാണ് ഈ കലികാലത്തിൽ എന്നാണ് പറയുന്നത്. ഇപ്പൊ 60-70 വയസ്സിലൊക്കെ മരിച്ചു പോകുന്നവരുണ്ട് അല്ലെ. പക്ഷെ എന്നാലും ആ ഒരു എന്താ പറയാ ഒരു റേഞ്ച് പറയുന്നത് 100 years, 100 വർഷം, അതാണ് പറയുന്നത്. അജ്ഞാന സംസ്കാരത്താൽ മൂഢന്മാരായവർ ഈ പരിമിത കാലത്ത് ഇന്ദ്രിയ സുഖം കൂടുതൽ ഫലപ്രദമായി അനുഭവിക്കുന്നതിന് വേണ്ടി ഈ ഗ്രഹത്തിനകത്ത് തന്നെ സ്വന്തമായ രാഷ്ട്രങ്ങൾ സ്ഥാപിച്ചിരിക്കുന്നു. അപ്പൊ നമ്മൾ ഇവിടെ തന്നെ ഓരോരോ ഡിവിഷൻ ഉണ്ടാക്കുകയാണല്ലേ. നമുക്ക് നമ്മുടെ ഇന്ദ്രിയം കൂടുതൽ ആസ്വദിക്കാൻ വേണ്ടി നമ്മൾ നമ്മുടേതായിട്ട് ഇതിനെ ഡിവൈഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനുവേണ്ടി നമ്മുടെ ഈ ഗ്രഹത്തിനകത്ത് തന്നെ സ്വന്തമായ രാഷ്ട്രങ്ങൾ സ്ഥാപിച്ചിരിക്കുന്നു. നമ്മുടെ ഈ ഭാരതം ഇന്നയാളുടെയാണ് അല്ലെ, ഇന്ന രാജ്യം ഇന്നയാൾക്കുള്ളതാണ്, ഇന്ന കാറ്റഗറിയിലുള്ളവർക്കാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ ഡിവൈഡ് ചെയ്യാണ് ചെയ്യുന്നത്. ഓരോ രാഷ്ട്രവും മറ്റു രാഷ്ട്രങ്ങൾക്ക് ഉത്കണ്ഠയുടെ ഉറവിടമായി മാറിയിരിക്കുന്നു. രാഷ്ട്രത്തിന്റെ 50% ശക്തിയും രാജ്യസുരക്ഷാ നടപടികൾക്ക് വേണ്ടി നീക്കിവെക്കപ്പെടുകയും അങ്ങനെ പാഴാകുകയും ചെയ്യുന്നു. അപ്പോ ഈ രാജ്യസുരക്ഷ എന്ന് പറയുന്ന ഒരു ഇതിനു വേണ്ടി ഉപയോഗിച്ചിരിക്കുന്ന പണമൊക്കെ ശരിക്കും എന്തിനാണ് പോകുന്നത്? നമുക്ക് ഒന്നും ഉപയോഗം ഇല്ലാതെ പോവുകയാണ് അല്ലെ. ആത്മീയമായ പുരോഗതിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അത്തരത്തിലുള്ള ജ്ഞാനം നമുക്ക് പകർന്നു കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മളത് ഉപയോഗിക്കുകയാണെങ്കിൽ ഒരുപാട് പേർക്ക് ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കും. പക്ഷെ അതിനൊന്നും ഉപയോഗപ്പെടുത്താതെ ഇത് ആവശ്യമില്ലാതെ പോവുകയാണ് ചെയ്യുന്നത്. ഈ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള യുദ്ധം കൊണ്ട് അല്ലെ, നമ്മൾ ഈ അതിർത്തി പ്രശ്നമൊക്കെ കാരണം നമുക്ക് ഒരുപാട് പൈസ വേസ്റ്റ് ആയി പോവുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ശക്തിയാണ്, നമ്മുടെ ഊർജ്ജമാണ് അതിൽ പോകുന്നത് അല്ലെ. ഒരുപാട് നേരം അധ്വാനിച്ചാണ് നമ്മൾ ആ പൈസയൊക്കെ ഉണ്ടാക്കുന്നത്. അതൊക്കെ അവിടെ വേസ്റ്റ് ആയി പോവുകയാണെന്ന് പറയുന്നത്. ഇത്തരം തെറ്റായ വിദ്യാഭ്യാസത്തെ പറ്റി ഈശോപനിഷത്ത് മുന്നറിയിപ്പ് നൽകുന്നു. ഭഗവത്ഗീത ആകട്ടെ ശരിയായ ജ്ഞാനം വികസിപ്പിക്കേണ്ടത് എങ്ങനെയെന്നതിനെ പറ്റി നിർദ്ദേശങ്ങൾ നൽകുന്നു. മാതാജി, അത് അടുത്ത പാരഗ്രാഫാണ്. പാരഗ്രാഫ് അടുത്തതാണ്. ഒരു കാര്യം ചോദിച്ചോട്ടെ, നമ്മൾ ഈ ഏലിയൻസ് എന്ന് പറയുന്നുണ്ടല്ലോ, അത് അനുഗ്രഹ ജീവി. അപ്പൊ അവര് പിന്നെ ഭൂമിയിലേക്ക് ഒരു ബോള് പോലത്തെ ഒരു സാധനം എറിഞ്ഞിട്ട് അപ്പൊ അതെന്താന്ന് സയന്റിസ്റ്റ് എടുത്ത് നോക്കുമ്പോ ഭഗവത്ഗീത ചൊല്ലിയപ്പോ അത് പെട്ടെന്ന് റിയാക്ട് ചെയ്തു എന്ന് പറയുന്നത്. അപ്പൊ അത് അല്ല, അത് എനിക്കൊരു ചോദ്യമായിരുന്നു. അതാ പ്രേമ മാതാജി അടുത്തത് വായിച്ചോളൂ. ഹരേ കൃഷ്ണ. പാരഗ്രാഫ് അടുത്ത 2 പാരഗ്രാഫ് വായിച്ചോളൂ മാതാജി, സമയാവാറായി. ഇത്തരം തെറ്റായ വിദ്യാഭ്യാസത്തെ പറ്റി ഈശോപനിഷത്തെ മുന്നറിയിപ്പ് നൽകുന്നു. ഭഗവത്ഗീതയാകട്ടെ ശരിയായ ജ്ഞാനം വികസിപ്പിക്കേണ്ടത് എങ്ങനെയെന്നതിനെ പറ്റി നിർദ്ദേശങ്ങൾ നൽകുന്നു. ഈ മന്ത്രത്തിൽ ഒരു ധീരനിൽ നിന്ന് വേണം വിദ്യ അഥവാ ജ്ഞാനം നേടാനെന്ന് സൂചിപ്പിക്കുന്നു. മായാശക്തിയിൽ അസ്വസ്ഥനാകാത്ത ഒരു വ്യക്തിയാണ് ധീരൻ. പൂർണ്ണമായ ആത്മീയ ജ്ഞാനം നേടാത്തവരും ധീരരല്ല. ധീരൻ ഒന്നിനു വേണ്ടിയും ആശിക്കുകയോ വിലപിക്കുകയോ ചെയ്യുന്നില്ല. തന്റെ വ്യക്തിത്വത്തിൽ നിന്നും അന്യമായ ശരീരവും മനസ്സും ഭൗതിക സമ്പർക്കത്താൽ നേടേണ്ടി വന്നതാണെന്ന് അയാൾ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് അയാൾ അത്തരമൊരു മോശമായ സാഹചര്യത്തിൽ നിന്ന് ഭൗതിക ബന്ധനം ലഭ്യമാകാവുന്ന ഏറ്റവും നല്ല പരിണതഫലം നേടാനാകും വിധം ആ സാഹചര്യത്തെ കൈകാര്യം ചെയ്യുന്നു. ഭൗതിക ശരീരവും മനസ്സും ആത്മീയ സത്തയ്ക്ക് ആത്മാവിന് ബന്ധനങ്ങളാണ്. ജീവസത്തകൾക്ക് ആത്മീയ ലോകത്തിലാണ് യഥാർത്ഥ പ്രവർത്തനങ്ങളുള്ളത്. ഭൗതിക ലോകം ജഡവസ്തുവാണ്. ജീവതത്വങ്ങളായ ആത്മീയ സ്ഫുലിംഗങ്ങൾ ഈ ജഡവസ്തുക്കളെ വിദഗ്ധമായി കൈകാര്യം ചെയ്യുന്നതിനാൽ അത് ജീവനുള്ളതായി കാണുന്നു. വാസ്തവത്തിൽ പരമോന്നത സത്തയുടെ അംശങ്ങളായ ജീവാത്മാക്കളാണ് ഈ ലോകത്തെ ചലിപ്പിക്കുന്നത്. ഉന്നതാധികാരികളിൽ നിന്ന് ഈ വസ്തുതകൾ കേട്ടറിഞ്ഞ് നിയാമക തത്വങ്ങൾ അനുവർത്തിക്കുന്ന ധീരന്മാർ ഈ ജ്ഞാനം സാക്ഷാത്കരിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഷംന മാതാജി ബാക്കി 2 പാരഗ്രാഫും കൂടെ വായിച്ചു. ഹരേ കൃഷ്ണ. ഷംന മാതാജി. ഹരേ കൃഷ്ണ മാതാജി. നിയാമക തത്വങ്ങൾ അനുവർത്തിക്കുന്നതിന് വിശ്വാസനായ ഒരു ആധ്യാത്മിക ഗുരുവിനെ അഭയം പ്രാപിക്കേണ്ടതുണ്ട്. അതീന്ദ്രിയ സന്ദേശങ്ങളും നിയമനിബന്ധനകളും ഗുരു ശിഷ്യ പരമ്പര വഴിയാണ് കൈമാറപ്പെടുന്നത്. അജ്ഞാനജന്യമായ വിദ്യാഭ്യാസത്തിൽ നിന്ന് ഇത്തരം ജ്ഞാനം ലഭ്യമല്ല. പരമപുരുഷന്റെ സന്ദേശം ആശ്രയഭാവത്തിൽ ആത്മീയ ഗുരുവിൽ നിന്ന് ശ്രവിച്ചാൽ മാത്രമേ ഒരുവന് ധീരനായി തീരുവാൻ നിവൃത്തിയുള്ളൂ. യഥാർത്ഥ ശിഷ്യൻ അർജുനനെ പോലെയും ആധ്യാത്മിക ഗുരു ഭഗവാനെ പോലെ തന്നെ ഗുണവാനും ആയിരിക്കണം. ഇതാണ് ധീരനിൽ നിന്ന്, അതായത് അസ്വസ്ഥതയില്ലാത്തവൻ വിദ്യ എന്നാൽ ജ്ഞാനം അഭ്യസിക്കുന്ന രീതി. ഒരു അധീരന്, അതായത് ധീരനാവശ്യമുള്ള പരിശീലനം ലഭിക്കാത്തവൻ ഒരു പ്രബോധക നേതാവായി തീരാൻ കഴിയില്ല. ധീരനെ പോലെ സ്വയം ഭാവിക്കുന്ന ഇന്നത്തെ രാഷ്ട്രീയ നേതാക്കൾ സത്യത്തിൽ അധീരരാണ്. ഡോളറും സെന്റുമായി പ്രതിഫലം പറ്റാനുള്ള വ്യഗ്രതയിലാണ് അവർ. അപ്പോൾ എങ്ങനെയാണ് സാധാരണ ജനങ്ങളെ
ആത്മസാക്ഷാത്കാര പാതയിലേക്ക് നയിക്കാൻ അവർക്ക് കഴിയുക? അതിനാൽ യഥാർത്ഥ വിദ്യ നേടുന്നതിനായി ഒരാൾ ആശ്രയഭാവത്തിൽ ധീരാത്മാക്കളെ പ്രാപിക്കണം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഇത്തരം തെറ്റായ വിദ്യാഭ്യാസത്തെ പറ്റി ഈശോപനിഷത്ത് മുന്നറിയിപ്പ് നൽകുന്നു. ഭഗവത്ഗീതയാകട്ടെ ശരിയായ ജ്ഞാനം വികസിപ്പിക്കേണ്ടത് എങ്ങനെയെന്നതിനെ പറ്റി നിർദ്ദേശങ്ങൾ നൽകുന്നു. ഭഗവത്ഗീത എങ്ങനെയാണ് നമുക്ക് യഥാർത്ഥത്തിലുള്ള ജ്ഞാനം വികസിപ്പിക്കേണ്ടതെന്നുള്ള അറിവ് തരുന്നു അല്ലെ. ഈ മന്ത്രത്തിൽ ധീരനിൽ നിന്ന് വേണം വിദ്യ ജ്ഞാനം നേടാനെന്ന് സൂചിപ്പിക്കുന്നു. മായാശക്തിയിൽ അസ്വസ്ഥനാകാത്ത ഒരു വ്യക്തിയാണ് ധീരൻ. ഇത് നമ്മുടെ ഉപദേശാമൃതത്തിൽ 1-ാമത്തെ ശ്ലോകത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഓർമ്മയുണ്ടോ? ഉപദേശാമൃതത്തിലെ 1-ാമത്തെ ശ്ലോകം ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? എന്താണ് പറഞ്ഞോളൂ. വാചോ വേഗം മനസക്രോധ വേഗം ജിഹ്വാ വേഗമുദരോപസ്ഥ വേഗം വേഗാൻ വേഗാന്യോ വിഷഹേദ ധീരഃ. അവിടെ ഒരു ധീരഃ പറഞ്ഞിട്ടുണ്ട് അല്ലെ. ഈ 6 കാര്യങ്ങളെ നിയന്ത്രിക്കാൻ കഴിയുന്ന ആള് ധീരനാണ്. അയാൾക്ക് ലോകം മുഴുവൻ ശിഷ്യന്മാരുണ്ടാക്കാൻ സാധിക്കും എന്ന് പറഞ്ഞു അല്ലെ. ഇവിടെ എന്താ പറയുന്നത്? ഈ മന്ത്രത്തിൽ ധീരനിൽ നിന്ന് വേണം വിദ്യ ആത്മാ ജ്ഞാനം നേടാൻ എന്ന് സൂചിപ്പിക്കുന്നു. മായാശക്തിയിൽ അസ്വസ്ഥനാകാത്ത ഒരു വ്യക്തിയാണ് ധീരൻ. അപ്പോ ആരാണ് ധീരൻ എന്ന് നമ്മൾ ഉപദേശാമൃതത്തിൽ പഠിച്ചിട്ടുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള ഒരു വ്യക്തിയിൽ നിന്ന് വേണം നമ്മൾ ഇത്തരത്തിലുള്ള ജ്ഞാനം സ്വീകരിക്കാനായിട്ട്. പൂർണ്ണമായ ആത്മീയ ജ്ഞാനം നേടാത്തവരും ധീരരല്ല. ധീരൻ ഒന്നിനു വേണ്ടിയും ആശിക്കുകയോ വിലപിക്കുകയോ ചെയ്യുന്നില്ല. അപ്പോ ഭഗവത്ഗീതയിലും ഭഗവാൻ ഈ കാര്യം പറഞ്ഞിട്ടുണ്ട് അല്ലെ. 2-ാമത്തെ അധ്യായത്തില് 13-ാമത്തെ ശ്ലോകമാണെന്നാണ് എന്റെ ഓർമ്മ വരുന്നില്ല ശ്ലോകം. അവിടെ പറയുന്നുണ്ട് ആരാണ് ധീരൻ എന്ന്. അപ്പൊ ആ ധീരൻ ഒന്നിനു വേണ്ടിയും ആശിക്കുന്നുമില്ല വിലപിക്കുന്നുമില്ല എന്ന് പറയുന്നു. തന്റെ വ്യക്തിത്വത്തിൽ നിന്നും അന്യമായ ശരീരവും മനസ്സും ഭൗതിക സമ്പർക്കത്തിൽ നേടേണ്ടി വന്നതാണെന്ന് അയാൾ മനസ്സിലാക്കുന്നു. തന്റെ വ്യക്തിത്വത്തിൽ നിന്നും അന്യമായ ശരീരവും മനസ്സും ഭൗതിക സമ്പർക്കത്താൽ നേടേണ്ടി വന്നതാണ്. ഇത് ഭഗവത്ഗീതയില് പറയുന്നു. മമൈവാംശോ ജീവലോകേ ജീവഭൂത സനാതനഃ മനഃഷ്ടാനീന്ദ്രിയാണി പ്രകൃതിസ്ഥാനി കർഷതി അല്ലെ. ഉൾപ്പെടെയുള്ള 6 ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ച് നമ്മളിവിടെ കഷ്ടപ്പെടുന്നു. അപ്പോ അത് എങ്ങനെയാണ് വന്നിരിക്കുന്നത്? ഈ ഭൗതിക പ്രകൃതിയുമായിട്ട് സമ്പർക്കത്തിലായത് കൊണ്ടാണ് നമ്മള് ഈ ഒരു ശരീരവും ഇതൊക്കെ വ്യക്തിത്വം ഒക്കെ തന്റെ വ്യക്തിത്വത്തിൽ നിന്നും അന്യമായ ശരീരവും, അതായത് യഥാർത്ഥ വ്യക്തിത്വം എന്ന് പറയുന്നത് ആത്മാവാണ്. അതിൽ നിന്ന് അന്യമായിട്ടുള്ള ഈ ശരീരവും മനസ്സും ഒക്കെ ഈ ഭൗതിക പ്രകൃതിയുമായിട്ടുള്ള സമ്പർക്കത്താൽ വന്നതാണെന്ന് ആ വ്യക്തി, ധീരനായിട്ടുള്ള ആ വ്യക്തി മനസ്സിലാക്കുന്നു. ഭൗതിക ശരീരവും മനസ്സും ആത്മീയ സത്തയ്ക്ക് ആത്മാവ് ബന്ധനങ്ങളാണ്. അപ്പൊ ആത്മാവിന്റെ ബന്ധനമാണ് നമ്മുടെ ഈ ശരീരം, മനസ്സ്, ബുദ്ധിയഹങ്കാരം ഇതൊക്കെ അല്ലെ. ഈ ശരീരവും അതുപോലെ ഈ സൂക്ഷ്മവും സ്ഥൂലവുമായിട്ടുള്ള ശരീരങ്ങള് ആത്മാവിന് ഒരു വിലങ്ങ് തടിയാണ്. ജീവസത്തുകൾക്ക് ആത്മീയ ലോകത്തിലാണ് യഥാർത്ഥ പ്രവർത്തനങ്ങൾ ഉള്ളത്. ഭൗതിക ലോകം ജഡവസ്തുവാണ്. ജീവതത്വങ്ങളായ ആത്മീയ സ്ഫുലിംഗങ്ങൾ ഈ ജഡവസ്തുക്കളെ വിദഗ്ധമായി കൈകാര്യം ചെയ്യുന്നതിനാൽ അത് ജീവനുള്ളതായി കാണുന്നു. ഇപ്പൊ ഭൗതിക ലോകം ജഡവസ്തുവാണ്. നമുക്ക് തന്നെ മനസ്സിലാവും അല്ലെ. നമ്മള് ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ അയാളെ പേരെടുത്ത് പറയില്ല. നമ്മൾ എന്താ പറയാ? ബോഡി എടുത്തോ എന്ന് ചോദിക്കും അല്ലെ. അപ്പൊ തന്നെ നമുക്ക് മനസ്സിലാക്കേണ്ടത് എന്താണ്? ആ വ്യക്തി ആരായിരുന്നു ആ വ്യക്തി ഫുൾ അവിടെ ഉണ്ട്. പക്ഷെ അതിനെന്തില്ല? ചലനമില്ല, പ്രവർത്തനമില്ല അല്ലെ. അങ്ങനെ പ്രവർത്തനം ഇല്ലാത്ത ഒന്നാണ് ഈ ഭൗതിക ലോകത്തുള്ള എല്ലാം. അതിന് എങ്ങനെയാണ് പ്രവർത്തനം വരുന്നത്? ഈ ആത്മാവ് അതിനകത്തിരുന്ന് ആത്മാവിന്റെ കൂടെ പരമാത്മാവ് ഇരുന്ന് കഴിയുമ്പോഴാണ് അതിനൊരു ആക്ടിവിറ്റി വരുന്നത് അല്ലെ, അതിന് പ്രവർത്തിക്കാൻ സാധിക്കുന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭൗതിക ലോകത്തുള്ളതൊക്കെ എന്താണ്? ജഡവസ്തുവാണ്. ജീവതത്വങ്ങളായ ആത്മീയ സ്ഫുലിംഗങ്ങൾ ഈ ജഡവസ്തുക്കളെ വിദഗ്ധമായി കൈകാര്യം ചെയ്യുന്നതിനാൽ അത് ജീവനുള്ളതായി കാണുന്നു. പരമോന്നത സത്തയുടെ അംശങ്ങളായ ജീവാത്മാക്കളാണ് ഈ ലോകത്തെ ചലിപ്പിക്കുന്നത്. അപ്പൊ ജീവാത്മാവ് ഈ ശരീരത്തിൽ ഇരിക്കുന്നത് കൊണ്ടാണ് നമ്മളൊക്കെ ചലിക്കുന്നത്. ഉന്നത അധികാരികളിൽ നിന്ന് ഈ വസ്തുതകൾ കേട്ടറിഞ്ഞ് നിയാമക തത്വങ്ങൾ അനുവർത്തിക്കുന്ന ധീരന്മാർ ഈ ജ്ഞാനം സാക്ഷാത്കരിക്കുന്നു. അപ്പോ ആധ്യാത്മിക ആചാര്യന്മാരിൽ നിന്ന്, യഥാർത്ഥ ഗുരുശിഷ്യ പരമ്പരയിലൂടെ വന്നിട്ടുള്ള ആധ്യാത്മിക ആചാര്യനിൽ നിന്ന് ഈ ജ്ഞാനം സ്വീകരിക്കുന്നവർക്ക്, ധീരന്മാരായിട്ടുള്ളവരിൽ നിന്ന് ഈ ധ്യാനം ഈ ജ്ഞാനം സ്വീകരിക്കുന്നവർക്ക് ഇത് മനസ്സിലാക്കാനുള്ള ഈ ജ്ഞാനം സാക്ഷാത്കരിക്കാൻ സാധിക്കുന്നു. നിയാമക തത്വങ്ങൾ അനുവർത്തിക്കുന്നതിന് വിശ്വാസിനായ ഒരു ആധ്യാത്മിക ഗുരുവിനെ സ്വീകരിക്കേണ്ടതുണ്ട്. പരമപുരുഷന്റെ സന്ദേശം ആശ്രയഭാവത്തിൽ ആത്മീയ ഗുരുവിൽ നിന്ന് ശ്രവിച്ചാൽ മാത്രമേ ഒരുവനെ ഒരു ധീരനായി തീരാൻ നിവൃത്തിയുള്ളൂ. അപ്പൊ നമ്മളൊരു ആധ്യാത്മിക ആചാര്യനിലൂടെ തന്നെ ഈ ജ്ഞാനം അറിയണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്കും ആ ഒരു ക്വാളിറ്റി അല്ലെ, ധീരൻ എന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുള്ളൂ.
യഥാർത്ഥ ശിഷ്യൻ അർജുനനെ പോലെയും ആധ്യാത്മിക ഗുരു ഭഗവാനെ പോലെ തന്നെ ഗുണവാനും ആയിരിക്കണം. അപ്പോ യഥാർത്ഥത്തിലുള്ള ആധ്യാത്മിക ആചാര്യൻ എങ്ങനെയായിരിക്കണം എന്ന് ചോദിച്ചാൽ ഭഗവാനെ പോലെ ആയിരിക്കണം. ഒരു ശിഷ്യൻ എങ്ങനെയായിരിക്കണം? ഗുഡാകേശ അല്ലെ, അർജുനനെ ഭഗവാൻ വിളിക്കുന്ന പേരാണ് ഗുഡാകേശ. അതുപോലെ ആയിരിക്കണം ശിഷ്യന്മാര്. ഇതാണ് ധീരനിൽ അസ്വസ്ഥതയില്ലാത്തവൻ നിന്ന് വിദ്യ ജ്ഞാനം അഭ്യസിക്കുന്ന രീതി. ഇങ്ങനെയാണ് ഒരു യഥാർത്ഥ ഗുരുവിൽ നിന്ന് ജ്ഞാനം അഭ്യസിക്കുന്ന രീതി. അതാണ് ധീരനിൽ നിന്ന് പറഞ്ഞാൽ എന്താണ്? യഥാർത്ഥത്തിലുള്ള ആധ്യാത്മിക ആചാര്യനിൽ നിന്ന് വിദ്യ സ്വീകരിക്കുന്ന രീതി ഇതാണ്. ഒരു ധീരൻ ആവശ്യമായ പരിശീലനങ്ങൾ ലഭിക്കാത്തവൻ ഒരു പ്രബോധക നേതാവായി തീരാൻ കഴിയില്ല. അതിനാൽ യഥാർത്ഥ വിദ്യ നേടുന്നതിനായി ഒരാൾ ആശ്രയഭാവത്തിൽ ധീരാത്മാക്കളെ പ്രാപിക്കണം. ഈ ധീരൻ എന്ന് പറയുന്നതൊക്കെ ആധ്യാത്മിക ആചാര്യനാണ്. അപ്പോ യഥാർത്ഥത്തിലുള്ള എന്താണ് 6 ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കാത്ത ഒരാൾക്ക് എന്താവാൻ പറ്റില്ല? ഒരു ആത്മീയ ഗുരു ആവാൻ സാധിക്കില്ല. നമ്മള് ഉപദേശാമൃതം 1-ാമത്തെ മന്ത്രത്തിലുള്ള ശ്ലോകം ഓർത്താൽ മതി. ആരാണ് ധീരൻ എന്നുള്ളത് അത് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അല്ലാത്തൊരു വ്യക്തിക്ക് ആരാവാൻ പറ്റില്ല? ആധ്യാത്മിക ആചാര്യനായി മാറാൻ പറ്റില്ല. അവർക്കൊന്നും തന്നെ പ്രബോധിക്കാനും സാധിക്കില്ല. അപ്പോ നമ്മൾ അങ്ങനെയുള്ള ഒരു ആചാര്യനിൽ നിന്ന്, ധീരനായിട്ടുള്ള ഒരു ആചാര്യനിൽ നിന്ന് വേണം. എങ്ങനെ വേണം? തദ്വിധി പ്രണിപാതേന പരിപ്രശ്നേന സേവയാ അല്ലെ, ഉപദിക്ഷന്തി ജ്ഞാനം താനിന തത്വദർശിന. അങ്ങനെയുള്ള ആധ്യാത്മിക ആചാര്യന്മാർക്കാണ് നമുക്ക് ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം പകർന്നു തരാൻ സാധിക്കുക. അങ്ങനെയുള്ള ആചാര്യനെ നമ്മൾ ആശ്രയിക്കണം, സേവനം ചെയ്യണം. അവര് പറഞ്ഞു തരുന്നത് അനുസരിച്ച് പ്രവർത്തിക്കണം. അങ്ങനെ അർജുനനെ പോലെ ഒരു ശിഷ്യനായിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ധീരൻ എന്ന കാറ്റഗറിയിലേക്ക് വരാൻ സാധിക്കുള്ളൂ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവൃന്ദി की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे. हरि हरि बोल. हरे कृष्णा. സർവം ശ്രീ കൃഷ്ണാർപ്പണമസ്തു. ഹരേ കൃഷ്ണ. ഇന്ന് കുറച്ച്